نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له نشهد أن لا إله إلا الله وحده لا شريك له نشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وصحابه وأتباع سيدنا ومولانا محمد وصل على جميع الأنبياء والمرسلين وآلهم وصحبهم وملائكتك الكرام أجمعين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين نفس الفداء لمن أخلاقه شهدت بأنه خير مخلوق من البشر مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم عمت فضائله كل الأنام كما عم البلية ضوء الشمس والقمر مولاي صل وسلم دائما أبدا على حبيبك خير
خير الخلق كلهم لو لم تكن فيه آيات مبينات لكان منظره يمبيك بالخبر مولاي صل وسلم دائما أبدا للخلق كلهم الصلاة والسلام عليك يا سيدنا يا رسول الله الصلاة والسلام عليك يا سيدنا يا حبيب الله الصلاة والسلام عليك يا سيدنا يا خير خلق الله خذ بأيدينا قلت حيلتنا أدركنا يا رسول الله അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് മരുന്നും കൂടെ വാങ്ങിച്ചിട്ട് നിങ്ങൾ വേദ കഴിഞ്ഞു ഇങ്ങനെ നോക്കിയിട്ട് കഴുത്തിന് വേദന വേദന മുന്നോട്ട് ബാക്കി ഇവിടെ ഉള്ളവരൊക്കെ ബാക്കി മുന്നോട്ട് ബാക്കിയുള്ളവർക്ക് മുന്നോട്ട് അതുപോലെയുള്ള ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ സാഹചര്യം കുളിക്കണം. കാരണം ഇന്ന് വയല് പറയുന്ന വിഷയം പെണ്ണ് കെട്ടിയൊലിക്കും കെട്ടണ്ടിരിക്കും ഒരു പ്രീമെരിച്ചൽ ക്ലാസ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകണം. നമ്മളെയൊക്കെ അല്ലാഹു നല്ല കുടുംബജീവിതം നല്ല ദാമ്പത്യ ജീവിതവും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകണം. ഞാൻ ഇത് പറഞ്ഞപ്പം ചില ബയസന്മാര് ഞങ്ങൾ വോട്ട് ചെയ്യുന്നുള്ള ചിന്തയല്ല, അതിനൊക്കെ ഒന്നും കൂടി കട്ടാടിക്കുന്നവര്. അപ്പോ അൽഹംദുലില്ലാഹ് ഭൂമിലോകത്തിലോകത്തിൽ മനുഷ്യനെ പഠിച്ചത് ഇബാദത്ത് ചെയ്യാൻ. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ വെറും നിസ്കാരം അല്ല, നോമ്പ് മാത്രം അല്ല, ഹജ്ജ് മാത്രം അല്ല, അങ്ങനെ ഞാൻ ദിക്ര ചൊല്ലല് മാത്രം അല്ല. അള്ളാഹു മനുഷ്യന് ഖൈറായത് എന്തൊക്കെയുണ്ടോ അതെല്ലാം മനുഷ്യന് ഇബാദത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിച്ചത് കാണാം. മനുഷ്യൻ അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി ഭൂമിലോകത്ത് അവന് ഖൈറായത് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം. നിങ്ങൾ പെരുന്നാൾക്ക് ദിവസം മാറ്റി മുന്നിൽ ഇരുന്ന് അയാൾ അറിഞ്ഞിട്ട് ഇവിടെ മുന്നിൽ ഇവിടെ ഒരു മൂന്നാല് കസേര ഇങ്ങക്ക് മുന്നിൽ ഒഴിച്ചിട്ട് അവിടെയാണ് നിങ്ങൾ ആ മുന്നിൽ ഒരു ആചാര്യ അയാൾ ആചാര്യായിട്ടില്ല, അള്ളാഹു ആചാര്യാക്കട്ടെ മുന്നിലിരുന്നു. അല്ല ഇപ്പൊ ഞാൻ കുടുംബം എന്നുള്ള വേചാറിലാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് സംഘാടകർക്ക് അടി കഥയിലെടുത്ത് വേക്കൊണ്ടിരിക്കും. ഇപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ മുന്നിലാവും. അപ്പൊ ഞാൻ പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ ഇബാദത്തിൽ ഒരുപാട് വെച്ചിട്ടുണ്ട്. ഒരു മരം അത് കൊണ്ടുപോയി കുഴിച്ചിടൽ വലിയ ഇബാദത്താണ്. ഒരു തെങ്ങ് കൊണ്ടുപോയി കുഴിച്ചിടൽ വലിയ ഇബാദത്താണ്. നിങ്ങൾക്ക് കാണാം ഒരു വലിയ മഹാന് അദ്ദേഹം വയസ്സായി മരിക്കാനായിട്ടുണ്ട്. അപ്പൊ കുറച്ച് കുട്ടികൾ ഇയാളെ പ്രവർത്തനം കണ്ടപ്പോ ഇങ്ങനെ ചിന്തിച്ചു,
ചിരിച്ചപ്പോ അദ്ദേഹം ചോദിച്ച എല്ലാ മക്കളെ നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? അപ്പൊ കുട്ടികൾ പറഞ്ഞു, അല്ല ഞങ്ങൾ പിന്നെ എന്തേ വേണ്ടേ, വേണ്ട വയസ്സ് കാലത്ത് മരിക്കാൻ ഇനി കുറച്ച് ദിവസമേയുള്ളൂ, ആ സമയത്ത് നിങ്ങൾ ഒരു നല്ല സാധനം പോയി കൃഷി ചെയ്യുക, നിങ്ങൾക്ക് ഏതായാലും ഒരു തെങ്ങാണ് അതിൽ നിന്ന് കളഞ്ഞും പറിച്ചു കുടിക്കാൻ കഴിയില്ല എന്നുള്ള ഉറപ്പാണ്. പിന്നെ നിങ്ങൾ വെറുതെ എന്തിനാണ് പോയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങൾക്കതിന്റെ ബഹുമാനം മനസ്സിലായില്ല. മൻ വറസ വറസൻ ഔ സറഅ സറഅൻ فَأَكَلَ مِنْهُ إِنْسَانٌ أَوْ دَابَّةٌ أَوْ طَيْرٌ أَوْ سَبْعٌ فَهُوَ لَهُ صَدَقَةٌ. ഒരു മനുഷ്യൻ ഒരു തെങ്ങ് കുഴിച്ചിട്ടു, ആ തെങ്ങിൽ നിന്ന് ഒരു ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാടുകളിലൊക്കെ ചില മല ഏരിയകളിൽ കുരങ്ങ് വന്നിട്ട് എളുന്നും കുടിച്ച് കളിച്ചു. ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട പരിപാടി കൂടുതലാണ്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നാലെണ്ണം തെങ്ങ് കുഴിച്ചിട്ടുണ്ടോ? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത് കാണാം. മൻ വറസ വറസൻ, ഒരാൾ ഒരു കൃഷി ഒരു വസ്തുവിനെ കുഴിച്ചിടുന്നു, ഔ സറഅ സറഅൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു ഒരാൾ കുഴിച്ചിടുന്നു, ഒരാൾ പൂള നടുന്നു, അത് മുള്ളം പന്നി തന്നിട്ട് ഒരു മുള്ളം പന്നിയോ അല്ലെങ്കിൽ അതുപോലത്തെ ഏതെങ്കിലും ഒരു മൃഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളോ വന്ന് അത് തിന്നുകളയുന്നു. ഇതെന്തിനായി കുഴിച്ചിരുന്നത്? ഞമ്മക്ക് തിന്നാ മാത്രമല്ല ഇത് കുഴിച്ചിരുന്നത്, ഞമ്മക്ക് തിന്നാനാ കുഴിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, നമ്മളെ നാട്ടിലൊക്കെ ഉള്ള സ്വഭാവം നല്ല കുരുമുളക് ഇങ്ങനെ ഉണ്ടാക്കും. ഇന്നലെ ഞാൻ കൊടകിലായിരുന്നു, അതായത് ഞാൻ എന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നപ്പോ പറഞ്ഞു, ഒന്ന് വൈകുന്നോട് പറഞ്ഞു വീട്ടിലൊന്ന് കയറണം. ഞാൻ കേരി ചായ കുടിച്ച് ഇങ്ങനെ പോകുമ്പോ അയാൾ പറഞ്ഞു, ഭയങ്കര വിഷമത്തിലാണ്. എന്താണ് അപ്പൊ അത് വിഷമം? കുരുമുളകിന് വില കുറവാണ്, 600-700 റുപ്യൊക്കെ ഉള്ളത്, ഇത്രയാ 290 ആയിപ്പോയി. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാഹ്, ഇങ്ങക്ക് വിഷമം വരുമ്പോ വേറൊരാൾക്ക് സന്തോഷം വരൂലേ? അങ്ങനല്ലേ, ഇത് കുരുമുളക് വാങ്ങി ഉപയോഗിക്കുന്നവരെ മനുഷ്യന്മാരുണ്ട്, ഓലിക്കല്ല അൽഹംദുലില്ലാഹ് സന്തോഷമായി പോയി. കാരണം തേങ്ങക്ക് വില കൂടുമ്പോ വെളിച്ചെണ്ണക്ക് വില കൂടും. അപ്പൊ തേങ്ങ ഇല്ലാത്ത മനുഷ്യന്മാര് വെളിച്ചെണ്ണ വാങ്ങുന്നവർ, അവർക്ക് ഭയങ്കര വില കൊടുക്കണം. 200 കൊടുക്കണം ഒരു ലിറ്റർ വെളിച്ചെണ്ണക്ക്, ഭയങ്കര വിഷമല്ലേ? തേങ്ങക്ക് ഒരാൾക്ക് വിൽക്കുന്ന ആൾക്ക് വില കൂടുമ്പോ അത് വെളിച്ചെണ്ണ വാങ്ങുന്നവന് വില കൂടും. കുരുമുളക് വിൽക്കുന്നവന് വില പറയുമ്പോ എന്താകും? അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കെങ്കിലും ഒരു വസ്തു കുഴിച്ചിട്ടാൽ ഉപകാരം കിട്ടണം. അങ്ങനെയാണ് അള്ളാഹുവിന്റെ ലോകത്തിന്റെ സംവിധാനം. ലോകത്തിന്റെ സംവിധാനം അങ്ങനെയാണ്. ഞാൻ ചോദിക്കട്ടെ, പഴയ കാലത്ത് ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ എത്ര രൂപ കൊടുക്കണേനു? അല്ലോ 15,000. നമുക്കൊന്നും വാങ്ങാനാവില്ല. ഇപ്പോഴോ 600 മൊബൈൽ. അപ്പൊ മൊബൈലിന്റെ കമ്പനിക്കാർ പറയാ, ഇത് ഭയങ്കര നഷ്ടമാണ്, 600 കിട്ടുന്നുള്ളൂ, നമ്മളെ പോലത്തെ ആളുകൾക്ക് മൊബൈൽ ഉപയോഗിക്കണ വില കുറയണം. അപ്പൊ സ്വാഭാവികമാണ് ഭൂമി ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യൻ വൃക്ഷങ്ങളും തൈകളും മരങ്ങളും അതുപോലെയുള്ള വസ്തുക്കളെയെല്ലാം കുഴിച്ചിടാനും അത് കൃഷി ചെയ്യാനും അതിൽ നിന്ന് കായ്കളും ഫലങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്താനും പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനുവേണ്ടി അധ്വാനിക്കാൻ പറഞ്ഞത്. ഫഹുവ ലഹു സദഖ, അതിനൊക്കെ ആഖിറത്തിൽ കൂലി കിട്ടും. ആഖിറത്തിൽ വലിയ കൂലി കിട്ടും. ദുനിയാവിൽ എന്ത് കൂലി കിട്ടിയിട്ട് എന്ത് കാര്യമാണ്? ഒരു വലിയൊരു മനുഷ്യന് എന്റെ നാട്ടിനടുത്ത് അയാൾക്ക് മാസത്തിൽ 400,000 ശമ്പളം ഉണ്ടായിരുന്നു. അയാൾ മരിച്ചുപോയി, അയാൾ ഉണ്ടാക്കിയിട്ട സമ്പത്തൊക്കെ എന്താണ്? എല്ലാം സുബ്ഹാനല്ലാഹ്, പലരും കൊണ്ടുപോയി. എന്തുണ്ടാക്കിട്ട് എന്ത് കാര്യം? അയാൾക്ക് കൊണ്ടുപോകുമ്പോ മക്കൾ എന്നാ ഉപ്പാപ്പ കുറെ പൈസ ഉണ്ടാക്കിയില്ല, 2,000 നമ്മള് മോഡീന്റെ പൈസ തന്നെ ഇരുന്നോട്ടെ കയ്യിൽ ചോദിച്ച് 2,000 കൊടുത്തിട്ടില്ല ആരും. അയാൾ ഗവർണറിലേക്ക് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ എന്റെ വിഷയത്തിന്റെ ആമുഖം പറയുകയാണ്. ഭൂമി ലോകത്ത് അല്ലാഹു മനുഷ്യനെ പടച്ചിട്ടുള്ളത് സ്വന്തം സന്തോഷിക്കാൻ വേണ്ടി മാത്രം അല്ല,
മനുഷ്യന്റെ സ്വഭാവം മറ്റുള്ളവരെയും കൂടെ സന്തോഷിപ്പിക്കാനാ, മറ്റുള്ളവർക്കും കൂടെ ഗുണം ചെയ്യാനാ, മറ്റുള്ളവർക്കും കൂടെ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ചെയ്ത് ജീവിക്കാനാണ് ഭൂമി ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ പടച്ചിട്ടുള്ളത്. അല്ലാഹു നമ്മെ ആ നിലക്ക് സ്വീകാര്യതയുള്ള മനുഷ്യന്മാരിൽ അല്ലാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. വളരെ നന്നായി ചിന്തിക്കണം. ദാമ്പത്യ ജീവിതമാണ് ഇന്ന് നമ്മുടെ വിഷയം. ദാമ്പത്യ ജീവിതം വലിയ വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ ഒറ്റക്ക് ജീവിക്കുന്ന നിലക്ക് അല്ല അല്ലാഹു പടച്ചത്. അപ്പോ മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ളത് ഒറ്റക്ക് കഴിയൂല മനുഷ്യൻ ജീവിക്കാന്. ഞാൻ ഇത് പറയുമ്പോ കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ അതൊന്നുമില്ല എനിക്ക് ഒറ്റക്ക്, എന്റെ ഇത് പൈസ ഇല്ലേ, എനിക്ക് ഹോട്ടലിൽ പോയാൽ ഭക്ഷണം കിട്ടൂലേ, എനിക്ക് എന്താ ടെക്സ്റ്റൈൽ പോയാൽ എനിക്ക് ഡ്രസ് കിട്ടൂലേ, അലക്കാൻ എന്താ ഒരു മെഷീൻ വാങ്ങിക്കുന്നത് എനിക്ക് അലക്കാൻ അറിയില്ലേ, ഞാനൊന്ന് എസ്തിരിട്ടാൽ എന്താണ് നടക്കൂലേ, ഇനി പറയുന്ന മുഴുവൻ പൊട്ടം തരാം അല്ലേ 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 ആണ് ഓൻ പറയാ. എനിക്ക് സ്വന്തം ജീവിക്കാൻ അറിയാം ഓൻ പറയുന്നത്, എനിക്ക് സ്വന്തം ജീവിക്കാൻ അറിയാം എന്ന് പറഞ്ഞിട്ട് ഇവരെന്താ പറയുന്നത്, എന്റെ കയ്യിൽ പൈസയില്ലേ, പൈസ എന്റെ കയ്യിലേക്ക് അത് കൃഷി ചെയ്തിട്ട് കൊണ്ടു തന്നാരാ, അല്ലെ എന്റെ വാടക കൊണ്ട് തന്നാരാ, നീ സ്വന്താ, നീയോ ആരുമില്ല, ഞാൻ ഒറ്റക്ക്. എന്താണ് നമ്മൾ ഇവിടെ സ്ഥലത്തിന്റെ പേരെന്താ, പറപ്പൂ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ഒറ്റക്ക്, വേറെ ആരുമില്ല, എനക്ക് വാടക കൊണ്ട് ഇവിടെ ഈ കാണുന്ന ബിൽഡിംഗ് ഫുൾ എന്റെതാ, എന്തെങ്ങനെ പൈസ ഇട്ടാ, ഒറ്റക്കുട്ടി പൈസ കൊണ്ട് തരൂല. എന്നത് ഒരു വിൽക്കുന്ന ആള് വേണം, ഒരു വാങ്ങുന്ന ആള് വേണം, അവിടത്തേക്ക് സാധനം കൊണ്ടിരുന്ന ഒരാള് വേണം, അത് എടുത്തുകൊണ്ടു പോകുന്ന ഒരാള് വേണം, ഇങ്ങനെ ഒരുപാട് വേണം. ഇനി ഞാൻ പറഞ്ഞു, ഞാനൊരു ടെക്സ്റ്റൈൽസിൽ പോയിട്ടൊരു ഷർട്ടിങ് വാങ്ങും, ഷർട്ട് ഇവൻ നെയ്തതാണോ, എന്റെ തുണി, അതിന് തുണി നെയ്യുന്നതിന്റെ മുമ്പ് അതിന്റെ പരുത്തി വേണ്ട, അത് ഏതോ പാവങ്ങൾ നട്ട് പിടിപ്പിച്ചല്ലേ, ഇവൻ പിടിപ്പിച്ചതാണോ, ഇനി അത് നെയ്ത് ഷർട്ടാക്കിയത് തുന്നിയത് ഒരു വിഭാഗമല്ലേ, തുന്നാൻ വേണ്ടി സൂചി ഉണ്ടാക്കിയത് ഏതോ ഒരു ഫാക്ടറിയിലല്ലേ, അതിന് മെഷീൻ ഉണ്ടാക്കിയത് വേറെ ഏതോ ഒരു ഫാക്ടറിയിലല്ലേ, മെഷീൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇരുമ്പ് അയിരിൽ നിന്ന് എടുത്തത് വേറെ കുറെ തൊഴിലാളികളല്ലേ, എന്ത് പൊട്ടത്തരാണ് ഈ പറയുന്നത്. സ്വന്തം ജീവിക്കാൻ ലോകത്ത് മനുഷ്യന് കഴിയൂല, ബോധ്യപ്പെട്ടില്ലേ. ഇനി ആരാ എനിക്ക് സ്വന്തം ജീവിക്കാൻ കഴിയുന്ന അറിയുന്നതിലുള്ളത്, ഇല്ല. ഇനി ഭക്ഷണം ഏതോ ഒരു പാവങ്ങൾ കൃഷി ചെയ്തതല്ലേ, അതിന് ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതല്ലേ, ഉഴുതതിന് ട്രാക്ടറിലേക്ക് വെളി പെട്രോളും ഡീസലും എന്താണത് ആരോ അതിന്റെ ഇതിൽ നിന്ന് എടുത്തതല്ലേ, ഇങ്ങനെയല്ലേ സാധനം ഉണ്ടാക്കിയത്. ഒരു മനുഷ്യൻ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയൂ. ഇനി ഇത് പറയുന്നത് എപ്പോഴാണ്, വലുതായിട്ടല്ലേ, ഒരു 10-16 വയസ്സ് കഴിഞ്ഞാലേ ഇത് പറയാൻ ധൈര്യം ഉണ്ടാവും, അല്ലെങ്കിൽ 20 വയസ്സ്, ഒരു 18 വയസ്സ്. ഞാൻ ചോദിക്കുന്ന അതിന്റെ മുമ്പ് ഇവനെ പോറ്റിയത് ആരാണ്, ഇവനെ വയറ്റിൽ കൊണ്ടു നടന്നത് ആരാണ്, ഇവനെ ഭക്ഷണം കൊടുത്തത് ആരാണ്, ഇവന് വെള്ളം കൊടുത്തത് ആരാണ്, ഇവനിക്ക് വേണ്ടുന്ന ശുശ്രൂഷ കൊടുത്തത് ആരാണ്, എല്ലാം മനുഷ്യനെ അല്ലാഹു ഇൻസാൻ എന്നാണ് അറബിയിൽ മനുഷ്യന് അല്ലാഹു വെച്ച പേര്. ഇൻസാൻ എന്ന് പറഞ്ഞാൽ അൽ അനീസ്, മറ്റൊരാളെ കൊണ്ട് സന്തോഷിക്കുന്നവൻ. അങ്ങനെയാണ്, സ്വന്തം സന്തോഷിക്കാൻ കഴിയൂല മനുഷ്യന്. മനുഷ്യന് വേറൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ ഒരു സന്തോഷവും എടുക്കാൻ കഴിയൂല. അങ്ങനെ എന്താ പറയുക, കല്യാണം കഴിക്കണ്ട, അങ്ങനെ പറ്റൂല, ആ ഒരു സന്തോഷം ഉണ്ടാകൂല. ഈനാസ് എന്ന് പറഞ്ഞത് മനുഷ്യന് മറ്റുള്ളവരുടെ കൂടെ കൂടുമ്പോൾ ഉള്ള ഒന്നാണ്. അല്ലാഹു മനുഷ്യനെ അങ്ങനെയാണ് പടച്ചത്. എന്നാൽ ആ മനുഷ്യൻ കുടുംബപരമായി ജീവിക്കണം. കുടുംബം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ കൂടുമ്പോൾ ഇമ്പം ഉള്ളത് എന്ന. കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള, ഇമ്പം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിന് സ്നേഹം എന്നാ പറയുക.
അതാണ് കൂടുമ്പോഴിൽ ഇമ്പമുണ്ടാകും, സ്നേഹമുണ്ടാകും. നമുക്ക് പത്താളുകൾ കൂടുമ്പോ സ്നേഹമുണ്ടാകും. ഉപ്പയുണ്ട്, ഉപ്പാപ്പയുണ്ട്, മോനുണ്ട്, മകളുണ്ട്, പുതിയാപ്പിള്ളയുണ്ട്, മകന്റെ ഭാര്യയുണ്ട്. എന്തൊരു ഹാപ്പിയുള്ള കുടുംബമാ. കുടുംബം വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു നമുക്ക് സ്നേഹമുള്ള കുടുംബം നൽകട്ടെ. ഇസ്ലാമാണ് ലോകത്തെ ഏറ്റവും നല്ല കുടുംബ ജീവിതം പഠിപ്പിച്ചത്. ഏയ് ശരിക്ക് ചിന്തിക്കണം ചെറുപ്പക്കാർ. ഇവര് മൊബൈല് തുറന്നു വെച്ചിട്ട് ഏതെങ്കിലും സിനിമ കാണും, അതിലുണ്ടാകും നല്ല കുടുംബം, അതിൽ അഭിനയിച്ച പെണ്ണ് തൂങ്ങിച്ചത്തോളം ഭാര്യയെ ഭർത്താവ് അതിന് തെറ്റിയിട്ട്. കേരളത്തിലുണ്ടായ ഒരു കഥയാവും. നല്ല ഇമ്പമുള്ള കുടുംബം എന്ന് പറഞ്ഞ, നല്ല സന്തുഷ്ട കുടുംബം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച പെണ്ണ് ഓളാണ് തെറ്റു വെച്ചാൽ, ഓള് നോക്കുമ്പോ തൂങ്ങിച്ചത്തു. എന്താ പ്രശ്നം എന്നറിയോ? ഓള ഭർത്താവ് അവളും തമ്മിൽ തെറ്റിയിട്ട്. ഇവിടെ ഈ ഭയത് പറഞ്ഞാൽ ഇങ്ങനെ ബർക്കത്തിന് വന്നിരുന്ന് എണീറ്റ് വന്ന സ്വഭാവം ഉണ്ടോ? അങ്ങനെ ഉണ്ട് കർണാടക ജില്ലയിലെ സ്ഥലത്ത്. ചില സ്ഥലത്ത് എന്നാൽ ചില ആൾക്കാർ വന്ന് ഇങ്ങനെ ഞാൻ വർക്കത്തിന് ഇരുന്നോ കൊറേ ആൾ എണീച്ചു വന്നു മക്കളെ ഏയ് നിങ്ങളെ കൊണ്ട് പോന്നേ, എനിക്കത് ശരിയാവില്ല, നിങ്ങൾ ആരും കൊണ്ട് വരണ്ട, കാരണം വന്നോലാരും എണീച്ചു വേണ്ടെന്നാണ്. അല്ല ഞാൻ നേരത്തെ വേള നിർത്തു ഉസ്താദ് പറഞ്ഞ 11 മണി വരെ. ഞാൻ വിചാരിച്ചൊരു 12 മണി വരെ പറഞ്ഞ, പക്ഷെ എന്താണ് നേരത്തെ നിർത്താന്നുള്ള തീരുമാനത്തിൽ. അപ്പൊ ഏതായാലും ഞാൻ പറയട്ടെ, ഇനി ആരും എണീച്ചു പോകും. നിങ്ങൾ എണീച്ചു വന്നെങ്കിൽ നിങ്ങളെ കാണൊക്കെ ദൂരത്തണേന് എത്തണം. ഞാനിവിടെ 150-200 കിലോമീറ്റർ അപ്പുറത്ത് എത്തണം. ഞാൻ കുറച്ച് നേരത്തെ പോണം. നിങ്ങൾ 11 മണിക്കാണ് പോകുന്നത്, ഞാൻ 10:30 പോകണം. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു പരിപാടി, ഒരു താൽക്കാലികമായി ഒന്ന് വന്ന് മുഖം കാണിച്ച് പോകാം. ഈ പോന്നോരെല്ലാം ശ്രദ്ധിക്കണം. ഇനി ഞാൻ പറയാനുണ്ടല്ലോ, നിങ്ങൾക്ക് ഇത് വെറുപ്പൊന്നും വേണ്ട. ഞാനിവിടെ കാഞ്ഞങ്ങാട് അടുത്തൊരു സ്ഥലത്ത് പറഞ്ഞപ്പോ 5-6 ഒരു 1/2 മണിക്കൂർ കഴിഞ്ഞപ്പോ കുറെ ആൾക്കാർ ഇങ്ങനെ ചെറുപ്പക്കാരുണീറ്റ് പോയി. അങ്ങനെ അങ്ങനെ കുറച്ച് കഴിയുമ്പോ അപ്പുറത്ത് ഭയങ്കര ഒച്ചപ്പാട്. എന്താന്ന് ചോദിച്ചപ്പോ ഇണീച്ചു പോയ ചെറുപ്പക്കാര് അപ്പുറത്ത് കുറച്ച് പെൺകുട്ടികളും കൂടെ എന്തോ ഒരു വേണ്ടാത്ത ചെയ്യുന്ന കണ്ടിട്ട് ചായ അടിച്ചതാ കുട്ടിയാ. നിങ്ങൾ ബാക്കി ഞാൻ പറഞ്ഞു, ഞാൻ വല്ലാണ്ട് പറയും പച്ചയിൽ. അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഇപ്പൊ ഞാൻ പറയുന്നില്ല, അള്ളാഹു നമ്മളെ ഒക്കെ നന്നാക്കി തരട്ടെ. നീ ചൊന്നും പോണ്ട, 2 മണിക്കൂർ ഇരുന്ന് വേല് കേട്ട് ആഹ്റം നന്നാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് കുടുംബം അത് അള്ളാഹു തആല നമുക്ക് തന്ന ഒരു വലിയ ബറക്കത്താണ്, ഒരു ഭാഗ്യമാണ്. അള്ളാഹു മനുഷ്യന് കുറേ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു, ലോകത്ത് അള്ളാഹു പടച്ച ക്രിയവിക്രയം ചെയ്യുന്ന 4 വിഭാഗമാണുള്ളത്, ക്രിയവിക്രയം നടത്തുന്ന 4 വിഭാഗമാണുള്ളത്. ഒന്ന് മനുഷ്യരാണ്, മറ്റൊന്ന് ജിന്നുകളാണ്, മറ്റൊന്ന് ഷെയ്ത്താനാണ്, ഒന്ന് മലക്കുകളാണ്. മലക്കുകൾ, ജിന്നുകൾ, ഷെയ്ത്താന്മാർ, പിന്നെ മനുഷ്യ നമ്മളെ വിട്ടുവില്ലേ. അപ്പോ ഈ 4 വിഭാഗമാണ് ലോകത്തിൽ ക്രിയവിക്രയം നടത്തുന്നവരുള്ളത്. ഇതിലേറ്റവും ബഹുമാനമുള്ളത് മനുഷ്യരാണ്. മനുഷ്യരത്ര ബഹുമാനമുള്ളത് വേറെ ഭൂമി ലോകത്ത് ആരും ഇല്ല. ഇപ്പൊ ഞാൻ ആ വിഷയം നീട്ടി സംസാരിക്കുന്നില്ല. ഇന്നലെ ഞാൻ നമ്മുടെ എരുമാട് വെച്ച് ആ വിഷയം വേറെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യനാണ് ഏറ്റവും ബഹുമാനമുള്ളവർ. ഈ ബഹുമാനമുള്ള മനുഷ്യർക്ക് അള്ളാഹു തന്ന ഒരു വലിയ അനുഗ്രഹമാണ് നമ്മൾ ഒരു നിയമ വ്യവസ്ഥയും പരസ്പരം ഇണങ്ങിയുള്ള ഒരു ജീവിതവും അള്ളാഹു നമുക്ക് നൽകി എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. ഈ വിഷയം നിങ്ങൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഇത് അല്ലാഹ് തന്നിട്ട് അല്ലാഹ് അങ്ങ് വെറുതെ വിടും നമ്മളെന്ന് മനസ്സിലാക്കരുത്. സൂറത്തുൻ നിസാഇന്റെ തുടക്കത്തിൽ അല്ലാഹ് പറയുന്ന ഒരു ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, ഓ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനെ ശരിക്ക് സൂക്ഷിച്ചു കൊള്ളണം. ആരാണ് റബ്ബ്? അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദാ, നിങ്ങളെ ഒരു ശരീരത്തിൽ നിന്നാണ് ഞാനും നിങ്ങളും ലോകത്ത്, അമേരിക്കയിലുള്ളവനും ബ്രിട്ടനിലുള്ളവനും അതുപോലെ കാശ്മീരിലുള്ളവനും പാകിസ്ഥാനിലുള്ളവനും മതമുള്ളവനും ഇല്ലാത്തവനും ലോകത്ത് മനുഷ്യരെവിടെയൊക്കെ ഉണ്ടോ അവരെ മുഴുവൻ ഖാലിഖായ റബ്ബ് സൃഷ്ടിച്ചത് ഒരു ശരീരത്തിൽ നിന്നാണ്. വഖലഖ മിൻഹാ സൗജഹാ,
ഒരു ശരീരത്തിൽ നിന്ന് അള്ളാഹു അവിടുത്തെ ഭാര്യയായ ഹവ്വ ഉമ്മയെ ആദൻ നബിയിൽ നിന്ന് പഠിച്ചു. വബ്ബസ മിൻഹുമാ റിജാലൻ കസീറം വനിസാ, അങ്ങനെ അവരിൽ നിന്ന് ഇങ്ങനെ മക്കള് മക്കള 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 മക്കള് അങ്ങനെ ഉണ്ടാക്കി, ഒരുപാട് മക്കളെ ഉണ്ടാക്കി അള്ളാഹു പല സ്ഥലത്തും കുറെ എണ്ണത്തിന്, അതാ ഇന്ത്യയില് മറ്റ് കുറെ എണ്ണത്തിന്, പാകിസ്ഥാനില് മറ്റ് കുറെ എണ്ണത്തിന്, എന്താണ് ഇറാനില് കുറെ എണ്ണത്തിന്, സൗദിയിൽ മറ്റ് കുറെ എണ്ണത്തിന്, അമേരിക്കയില് ബ്രിട്ടനില്, അങ്ങനെ പല സ്ഥലത്തും അള്ളാഹാക്കി തന്നു. എന്നിട്ട് അള്ളാഹ് പറയാണ്, പക്ഷേ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ കുടുംബക്കാരുണ്ട്, കുടുംബമില്ലാത്തവരുണ്ട്, ഉപ്പയും മക്കളുമുണ്ട്, ജ്യേഷ്ഠനും അനുജനുമുണ്ട്, അതുപോലെ അമ്മാമനും അതുപോലെ മരുമക്കളുമുണ്ട്, അങ്ങനെ പെങ്ങളും മാങ്ങളയുമുണ്ട്, ജ്യേഷ്ഠനും അനുജനുമുണ്ട്, പലരും നിങ്ങളെ കൂട്ടത്തിലുണ്ട്. വത്തഖുല്ലാഹ്, ആരാണ് അല്ലാഹു തസാഅലൂന ബിഹി വൽ അർഹാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കുടുംബ ബന്ധത്തെ കുറിച്ച് അല്ലാഹു ചോദിക്കും, നിങ്ങളുടെ ബന്ധത്തെ കുറിച്ച് അല്ലാഹു ചോദിക്കും. ആ റബ്ബിനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, നിങ്ങളാരും അള്ളാഹു കാണുന്നില്ല എന്ന് കരുതി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾ പോയി ആരും കാണാത്ത സ്ഥലത്ത് പോയി തെറ്റ് ചെയ്യാമെന്ന് കരുതണ്ട. നിങ്ങള് വീട്ടിലുള്ള ഭാര്യയോട് തോന്നിവാസത്തിൽ പെരുമാറണ്ട, മക്കളോട് അനധികൃതമായി പെരുമാറണ്ട, വാപ്പാന്റെ സ്വത്ത് അനധികൃതമായി മക്കൾ തട്ടിക്കളയണ്ട. മറ്റുള്ളവൻ അറിയില്ലെന്ന് കരുതി ഒരാളും കയ്യിൽ സ്വത്തുക്കൾ കയ്യിലാക്കരുത്. ഇന്നല്ലാഹു കാന അലൈക്കും റഖീബ, അല്ലാഹു നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു നല്ല ക്യാമറ വെച്ച് നിരീക്ഷിക്കുന്നതിനേക്കാൾ നന്നായി അല്ലാഹു ഓരോ ചലനങ്ങളും ചിന്തകളും പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല കുടുംബത്തിൽ നല്ല നിലക്ക് ജീവിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് കുടുംബക്കാർ ആരും തെറ്റ് ജീവിക്കരുത്. ഈ സാസിൽ വല്ലവരും തെറ്റിയവരുണ്ടെങ്കിൽ അവര് നന്നാകണം. ഇതിനെ വയത് വെക്കാൻ വന്നത് നേരത്തെ സ്വാഗത ഭാഷണത്തിൽ ഉസ്താദ് പറഞ്ഞ പോലെ ഇന്നത്തെ അതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം, അതിനൊക്കെ എന്താ കാര്യം, ഇങ്ങക്ക് എന്ത് കാര്യമുണ്ട് പറഞ്ഞ ഉസ്താദിന് എന്ത് കാര്യമുണ്ട്, ഒരു കാര്യമില്ല. അടുത്ത കൊല്ലം വേദന വിളിക്കും ചെയ്യാം, എന്ത് പറയും, ഇക്കൊല്ലോ അല്ല ഇക്കൊല്ലം കഴിഞ്ഞാൽ അത്രയും അതുകൊണ്ട് എന്താ കാര്യം, ഇങ്ങക്കും കാര്യമില്ല എനിക്കും കാര്യമില്ല. ഒരു വേദിന്റെ സദസ്സിൽ വന്ന് ഒരു കാര്യം പറഞ്ഞാൽ ഒരു കാര്യം എല്ലാ കാര്യവും ജീവിതത്തിൽ പകർത്താൻ കഴിയുമെന്ന് ഞാൻ വാദിക്കുന്നില്ല. അള്ളാഹു നമുക്ക് നല്ല ഖൽബ് അള്ളാഹു നൽകുമാറാകട്ടെ. എന്നെ പോലത്തെ ആളുകൾ വയത് പറയുന്നത് കൊണ്ട് പറയുന്ന വയത് ഫുള്ള് ഫലിച്ചോളുന്നില്ല, കാരണം ഞാൻ വളരെ മോശമാണ്. കേൾക്കുന്ന നിങ്ങളും റസൂലുള്ളാഹിനെ പോലത്തെ വയത് പറയുന്ന ആളും സഹാബത്തിനെ പോലത്തെ വയത് കേൾക്കുന്ന ആളും അല്ലല്ലോ. നിങ്ങൾ മോശമാന്നല്ല ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെക്കാളും നല്ലതാണ് എന്റെ വാദം. ഏതായാലും ഞാൻ പറയട്ടെ, നമ്മൾ വേണ്ടത് കുടുംബ ബന്ധം പുലർത്തണം. കുലം ബന്ധം പുലർത്താത്തവന് സ്വർഗത്തിലെ റസൂലുള്ളാഹി അരികിൽ പോലും ഇരുത്തൂല. നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു സ്വർഗത്തൊപ്പ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം നല്ല വയലു പറഞ്ഞു. ഇവിടുന്ന് അറഫയുടെ മൈതാനിയിൽ വയലു പറഞ്ഞു, അറഫയുടെ മൈതാനിയിൽ നല്ല വയലു ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് റസൂലുള്ള പ്രസംഗം അവിടെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, ലാ യുജാലിസുനി മൻ നംസാ കാതിയ റഹീം, ഭാര്യയോട് പണങ്ങിയിട്ട് വന്ന ആരാ അവിടെ ഉള്ളത്, ഭർത്താവിനോട് പണങ്ങിയിട്ട് ആരാ ഈ സദസ്സിൽ വന്നത്, ഉമ്മാനോട് പണങ്ങിയിട്ട് ആരാ ഈ സദസ്സിൽ വന്നത്, ഭാര്യന്റെ ഉമ്മാനോട് അടികൂടിയിട്ട് ആരാ ഈ സദസ്സിൽ വന്നത്, ഭർത്താവിന്റെ ഉമ്മാനോട് അടികൂടിയിട്ട് ഏത് പെണ്ണാണ് ഈ സദസ്സിൽ വന്നത്, ആരാണ് ഈ സദസ്സിൽ കുടുംബത്തോട് തെറ്റി വന്നത്, ലൈ ജാലിശനി അവനിവിടെ ഇരിക്കരുത്, എണീറ്റ് പോയിക്കൊള്ളണം. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ ഹബീബ് പറഞ്ഞാ പോണം. ഞാനിപ്പങ്ങനെ പറഞ്ഞ നിങ്ങൾ പോവില്ല, നിങ്ങൾ ഒന്നും കൂടെ അമർന്നാടിയിരിക്കും.
കാരണം ഞാന് അള്ളാഹുവിന്റെ റസൂൽ എന്താണ് വളരെ നന്നായി ഖുർആൻ പറഞ്ഞതാണ്, അല്ലയോ റസൂലോ നിങ്ങൾ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ഉത്തരം നൽകിക്കൊള്ളടോ. ഇത് പറഞ്ഞിട്ട് മഹാന്മാര് പറഞ്ഞു സുന്നത്ത് നിസ്കാരമാണെങ്കിൽ പോലും ഹബീബായ നിമിത്തങ്ങൾ വിളിച്ചാൽ നിസ്കാരം നിർത്തിയിട്ട് ഉത്തരം നൽകാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. കുടുംബ ബന്ധം മുറിച്ചവരാരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ പറയുന്നതേത് മജ്ലിസിൽ നിന്നാണ്, അറഫയുടെ മൈതാനിയാണ്. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന മജ്ലിസ് അറഫയുടെ മൈതാനിയാണ്. കഴിഞ്ഞില്ല മറ്റൊന്ന് സഹാബത്തിന്റെ മജ്ലിസുല്ലിൽമാണ് വയല് പറയുന്ന ഉസ്താദ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏത് ദിവസമാണ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഏത് സദസ്സാണ്? അറഫയുടെ ദിവസമാണ്. സമയം നല്ലത്, സ്ഥലം നല്ലത്, കൂടെയുള്ളവര് നല്ലത്, പറയുന്ന ആള് നല്ലത്, എല്ലാ നിലക്കും തികഞ്ഞ ഒരു സദസ്സ്, അതും ഇൽമ് പറയുന്ന മജ്ലിസ്. ആ മജ്ലിസിൽ നിന്നാണ് ഹബീബായ നബിത്തങ്ങൾ പറയുന്നു ലാ യുജാലിസുനി, ഈ സദസ്സിൽ കുടുംബം തെറ്റിയിട്ടുള്ളവർ മന്നംസാത്തിയറഹിം, കുടുംബ ബന്ധം മുറിച്ചവർ ഈ സദസ്സിലിരിക്കരുത് കേട്ടോ. എണീറ്റ് പോകണം. അബ്ദുല്ലാഹിബ് നബി ഔഫ തങ്ങളാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. മഹാനവരുകൾ പറയുന്നു ഞാൻ സദസ്സിലുണ്ട്, സൂറത്ത് എണീറ്റ് പോകാൻ പറഞ്ഞ സദസ്സിൽ ഞാനുണ്ട്. ഞങ്ങളിങ്ങനെ തിരിഞ്ഞു നോക്കി ആരാണ് എണീറ്റ് പോകുന്നത്? ആരെങ്കിലും ഈ സദസ്സിൽ നിന്ന് എണീറ്റ് പോകുന്നുണ്ടോ? ലം യഖും അഹദും മിനൽ ഹൽഖാ, ഒരാളും ഞങ്ങളെ സദസ്സിൽ നിന്ന് എണീറ്റ് പോകുന്നില്ല. എന്തേ പോകാത്തത്? അവരൊക്കെ പെർഫെക്റ്റാ, അവരെപ്പോഴും ശുദ്ധരാണ്, അവര് റബ്ബിനെ ഭയപ്പെടുന്നവരാണ്, കൽബ് അല്ലാഹുവിൽ ലയിച്ചവരാ, അവര് തെറ്റ് ചെയ്യൂല. ഇനി ഒരു പക്ഷേ അബദ്ധത്തിൽ വന്നു പോയാൽ തന്നെ അവര് കേട്ടാൽ അത് തിരുത്തും. എന്റെ വയലിന്റെ സദസ്സിൽ വന്ന മുഅ്മിനീങ്ങളോട് ഞാൻ പറയട്ടെ, വയല് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ ഇതാ നെഞ്ഞത്ത് കൈവച്ചിട്ടൊന്ന് ചിന്തിക്കണേ, ഞാനും മരിച്ചു പോകുമോ? ഞാനെപ്പോഴാണ് മരിച്ചു പോവുക? ഓ ചെറുപ്പക്കാരെ, ഉമ്മയോട് തെറ്റിയ യുവാക്കളെ, വാപ്പയോട് മിണ്ടാത്ത ഓ സഹോദരങ്ങളെ, ഭാര്യയോട് തെറ്റി ജീവിക്കുന്ന ചെറുപ്പക്കാരെ, ഭർത്താവിനോട് മിണ്ടാതെ തെറ്റി നിൽക്കുന്ന പെൺകുട്ടികളെ, അതാ റസൂലുള്ളാന്റെ പ്രഖ്യാപനം ലാ യുജാലിസുനി, ഈ സദസ്സിലിരിക്കാൻ പാടില്ല. ആരാണ് മന്നംസാത്തിയറഹിം? കുടുംബ ബന്ധം മുറിച്ചവൻ ഈ സദസ്സിലിരിക്കരുത് കേട്ടോ. അബ്ദുല്ലാഹിബ്നു അബി ഔഫ തങ്ങൾ പറയുന്നു ഒരാളും എണീറ്റ് പോയില്ല, ഇല്ല റജുലും വാഹിദ്, ഒരു മനുഷ്യൻ എണീറ്റ് പോയി. എണീറ്റ് പോയപ്പോ മോനെ ആള് വരുന്നതിന് ഞാൻ പെണ്ണുങ്ങൾക്കാണ് ഞാൻ കസേല ആദ്യം ഞാൻ സമ്മതിക്കൂല, ഉള്ള കസേല പിന്നെ കൊണ്ടുവന്നാ പെണ്ണുങ്ങൾ കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കാരണം ഞാന് ഒരു സംഘാടകനും കൂടി, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വേദ പറയുന്ന ആള് മാത്രം സഹസിനല്ല വൃത്തി വൃത്തി. കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഈ സദസ്സിലിരിക്കരുത്. ഒരാള് എണീറ്റ് പോയി, സുഹൃത്ത് ഒന്നും മിണ്ടിയില്ല, അയാള് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അയാള് ഫറജ, അയാള് തിരിച്ചു വന്നു.
തിരിച്ചു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അത് ഹുലു ഞാൻ ഇസ്ലാസ് കേറിയിരുന്നോട്ടെ എന്ന് ചോദിച്ചു. നിനക്ക് പറ്റൂല, നീ അങ്ങനെ കേറിയിരിക്കാൻ പറ്റൂല. ശരി, സദസ്സെന്ന് അപ്പോ വിഷയാണെങ്കിൽ കാര്യമുള്ള വിഷയമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അപ്പോ ഞാൻ പറയുന്നത് ഈ സദസ്സിൽ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ നീ എന്തുകൊണ്ട് എണീച്ചു പോയി? ഈ സദസ്സിൽ നിന്ന് നീ അല്ലാതെ ഒരു കുട്ടിയും എണീറ്റ് പോയില്ലല്ലോ, നീ എന്തുകൊണ്ട് എണീറ്റ് പോയി? നീ എന്തുകൊണ്ട് എണീറ്റ് പോയി? ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എണീച്ചു പോയത് നബിയേ വെറുതെയല്ല, കാനത്ത് ഹാലത്തുല്ലി തുസാരിമുനി, ഞാനും എന്റെ ഉമ്മയുടെ സഹോദരിയും തമ്മിൽ മിണ്ടിയില്ലായിരുന്നു. കുറെ ദിവസമായി ഞങ്ങൾ മിണ്ടാതിരിക്കുന്നു. തങ്ങൾ പറഞ്ഞപ്പോ എന്റെ ഗൗരവം എനിക്ക് മനസ്സിലായില്ല നബിയേ. തങ്ങൾ പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബിന്റെ കൂടെ ഭൂമി ലോകത്ത് ഇൽമ് പറയുന്ന മജ്‌ലിസിൽ ഇരിക്കണമെങ്കിൽ ഉമ്മയോട്, ഉമ്മയുടെ സഹോദരിയോട്, കുടുംബത്തിനോട്, ഭാര്യയോട്, മക്കളോട് പിണങ്ങരുതെന്നല്ലേ പറഞ്ഞത്? ദുനിയാവിൽ തന്നെ ഇരിക്കാൻ പറ്റൂലെങ്കിൽ ദുനിയാവിൽ മുനാഫിഖീങ്ങൾ വന്നിരിക്കാറുണ്ട് റസൂലുള്ളാഹിന്റെ വാലിന്റെ മജ്‌ലിസിൽ. എന്നാൽ ഇരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ എനിക്ക് മുത്തുനബിയുടെ കൂടെ ഇടം കിട്ടൂല. ഏ ശരിക്കു മനസ്സിലാക്കിക്കോളൂ. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ഓടിച്ചെന്ന് നബിയേ, എന്റെ ഉമ്മയുടെ സഹോദരിയുടെ അരികിലേക്ക് ഞാൻ ഓടിച്ചെന്നു. ചെന്നിട്ട് ഞാൻ അതാ വീട്ടിലേക്കങ്ങ് ചെല്ലുമ്പോ, സമയമില്ലത് കൊണ്ട് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല, ഒരു ജ്യേഷ്ഠനും അനുജനും തമ്മിൽ തെറ്റിയാൽ നമ്മൾ വേണ്ടതെന്താണ്? അവരുടെ ഇടയിൽ തെറ്റൽ ഒന്നും കൂടെ നമ്മൾ ഫിത്തിന പറയും. എന്നിട്ട് നമ്മൾ പറയും, എടാ നിന്നെപ്പറ്റി എന്റെ അനുജൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ ആയത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഈ ജ്യേഷ്ഠനിക്ക് വലിയ ഇങ്ങനെ വാശി ഇങ്ങനെ കൂടും, എന്താണ് അവൻ എന്നെ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞു അല്ലേ, പിന്നെയും വെറുപ്പ് കൂടും. ഇനി അഥവാ അനുജൻ വല്ലതും ജ്യേഷ്ഠനെ കുറിച്ച് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, നമ്മൾ ജ്യേഷ്ഠനോട് പറയരുത് കേട്ടോ, ഞാൻ നേരെ മറിച്ചാണ് വേണ്ടത്. ഒരു അനുജൻ വല്ലനെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് നമ്മളോട് ഒരാൾ വന്ന് പറഞ്ഞാൽ ഇയാളോട് പറയണം, അങ്ങനെ പറയൂല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയൂല. കുറച്ച് കസേരയെ കൊണ്ടാണ് മക്കളെ, പിന്നെ എന്നിട്ട് കഴിഞ്ഞിട്ട് ഇനിയാള് വന്നാൽ വേറെ കസേര. അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ വേഗം നിർത്തണം, കാരണം അല്ലേ നമുക്ക് വേറെ അറിയില്ലെങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൈസ ബിൽ കാദിബി മൻ അസ്ലഹ ബൈനന്നാസി ഫഖാല ഖൈറാ. അതാ ഒരു ജ്യേഷ്ഠനും അനുജനും തെറ്റിയിരിക്കുന്നു, നമ്മൾ പറഞ്ഞു, അനുജൻ പറയുന്നുണ്ട് നിങ്ങളെ കാല് പിടിക്കാന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അനുജൻ പറഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്നുണ്ട് അനുജന്റെ മോളെ കല്യാണം ഉണ്ട്, നിങ്ങളെ ബാപ്പാന്റെ സ്ഥാനത്താണ്, നിങ്ങളെ കാല് പിടിക്കും വന്നിട്ട് എന്ന് അനുജൻ പറയുന്നുണ്ട്. അവിടെ ഞമ്മക്കൊന്ന് നന്നായിക്കൂടെ, യേശം പറയുന്നു ഞാനും എന്റെ ബാപ്പാന്റെ സ്ഥാനത്തല്ലേ, ഉപ്പ മരിച്ചു പോയതല്ലേ, എന്നിട്ട് ഞാനല്ലേ അവനെ പോറ്റിയത്, ഞാനല്ലേ അവനെ പഠിപ്പിച്ചത്, ഇപ്പോൾ അവന് കുറച്ച് പൈസ ഉണ്ടാകുമ്പോ എന്നോടൊരു ബഹുമാനം ഇല്ല അല്ലേ, ഞാനിനി മിണ്ടൂലെന്ന് പറയുമ്പോ അതിന്റെ ഇടയിൽ നിൽക്കുന്ന ആള് വേണ്ടത്. കള്ളം പറഞ്ഞു കൊടുത്താലും ലൈസ ബിൽ കാദിബി മൻ അസ്ലഹ ബൈനന്നാസ് ഫഖാല ഖൈറാ. രണ്ടാള് നന്നാകാൻ വേണ്ടി ഒരാള് കള്ളം പറഞ്ഞാൽ അക്കളം അള്ള കളവായി പരിഗണിക്കൂല. ബഹുമാനപ്പെട്ട ഹുമൈദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉമ്മയായ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉഖബത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മകളായ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറയുന്നു, വഅമ്മൽ ഇസ്ലാഹു ബൈനന്നാസി, രണ്ടാളുടെ ഇടയിൽ നന്നാക്കുക എന്ന് പറഞ്ഞാൽ ഫശുഉബത്തു മിൻ ശുഉബിന്നുബുവ്വാ,
അത് റസൂലുള്ള ലോകത്തെടുത്ത പ്രബോധനത്തിന്റെ ഒരു ഭാഗമാണ്. അമ്പിയാക്കന്മാര് പ്രബോധനം നടത്തിയതിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് രണ്ടുപേര് തെറ്റിയാൽ നിങ്ങൾ തെറ്റിക്കുകയല്ല വേണ്ടത്, നന്നാക്കുകയാണ്. ഇനി നേരം മറിച്ച് ചില ഫിത്തിനക്കാരില്ലേ സ്ത്രീകളെ, അതാ മകന്റെ ഭാര്യ അപ്പുറത്തെ വീട്ടിൽ ചെന്നിട്ട് ഉമ്മ എന്തോന്ന് പറഞ്ഞു എന്ന് പറയുമ്പോ അത് മെല്ലെ ഇപ്പുറത്ത് വന്നിട്ട് മെല്ലെ ഫിത്തിന പറയുന്നവനില്ലേ. ഞാനൊരു സ്ഥലത്ത് അതിന് പോയപ്പോ എന്നോടൊരു ഉസ്താദ് പറഞ്ഞു, ഉസ്താദേ നിങ്ങള് കേരളത്തിലൊന്നല്ല കേട്ടോ, നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങളൊന്ന് വയത് പറയണം. എന്തിനാണ്? ചിലപ്പോ ഉസ്താദിന്റെ റൂമിൽ വന്നിരുന്നിട്ട് നമ്മളെ പ്രസിഡന്റ് അബൂബക്കർ ഹാജി അങ്ങനെയാന്ന് പറയും, ആര് വൈസ് പ്രസിഡന്റ്, എന്നിട്ട് കുറച്ച് കഴിയും അങ്ങനെ ലോകിയൊക്കെ പറഞ്ഞ് അങ്ങ് ശരിയായാല് പുറത്ത് ചെന്നിട്ട് പറയും, ഞമ്മളെ ഉസ്താദ് ശരിയില്ലട്ടോ, ആരോടാ പറഞ്ഞ പ്രസിഡന്റിനോട്? എന്താണെന്നറിയോ അബൂബക്കർ ഹാജി, നിങ്ങളെ പറ്റി എന്നോട് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചോദിക്കരുത് കേട്ടോ, കാരണം എന്നെ പറ്റി ഉസ്താദ് തെറ്റിദ്ധരിക്കും, പച്ച കള്ളനാണ്. ഈ കള്ളനെ പറ്റി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയുമോ? വസർമു ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഈ കള്ളനില്ലേ, ഇവൻ സിഹറന്മാരെ കൂട്ടത്തില. ഇത് ഉസ്താദിനെ കുറിച്ച് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ചിലപ്പോ കൂടുതൽ ഉണ്ടാകൽ എവിടെയാണെന്നറിയോ? ഉസ്താദുമാര് പിന്നെ അങ്ങനത്തെ ആളെയൊക്കെ വേഗം മനസ്സിലാക്കും. പിന്നെ അറിഞ്ഞാൽ എന്താണ്, ആളെ തിരിഞ്ഞ കൊരക്കണ്ടെന്നൊരു ചൊല്ലുണ്ടല്ലോ, അതേപോലെ തന്നെ. എന്നാൽ ഈ പ്രശ്നമുള്ളത് 70% അല്ലെങ്കിൽ 90% മകന്റെ ഭാര്യയും ഭർത്താവിന്റെ ഉമ്മയും തമ്മിലാണ്. അതാതുപോലെ രണ്ട് ഒരു പൊരയിൽ രണ്ട് പെൺകുട്ടികൾ ഉണ്ടാകും, ജ്യേഷ്ഠന്റെ അനുജന്റെയും ഭാര്യ ഉണ്ടാകും. എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പറയും, ഇവിടുത്തെ ഉമ്മ എന്തോ ഒരു സാധനമാണ്, ഇവിടെ ഉമ്മ അങ്ങനെയാണ്, ആരാ പറയുന്നത്? ജ്യേഷ്ഠന്റെ ഭാര്യ പറയുന്നത്. അവള് നേരത്തെ വീട്ടിലുള്ളവളാണല്ലോ. എന്നിട്ട് പറയൂ, ഉമ്മ നമ്മളെ പുതിയ ഓള് നമ്മൾ വിചാരിച്ച എടുത്തിലൊന്നല്ല കേട്ടോ, നിങ്ങളെ പറ്റി ഇങ്ങനെ പറയാൻ തുടങ്ങുന്നുണ്ട്. ഓ എന്താ എന്നോട് ഇങ്ങനത്തെ പറഞ്ഞ, നിങ്ങൾ ആരോടും പറയരുത്, കാരണം ഇവള് നേരത്തെ വലിയ സ്നേഹത്തിലാണ്. പുതിയ വീട്ടിൽ വന്ന പെണ്ണിനെ ഉമ്മാനോട് അടുത്തു പോകുന്ന പേടിയുള്ള ചില പെണ്ണുണ്ടാകും. ഇന്നാട്ടിലൊന്നും ഉണ്ടാകൂല എന്ന് മനസ്സിലാക്കി അള്ളാഹു സ്നേഹം നൽകട്ടെ. ഞാൻ പറയട്ടെ, അവര് സിഹിർ ചെയ്ത കുറ്റത്തിന്റെ ഉടമകളാണെന്നാണ് മഹാനായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരുടെ ഇടയിൽ തെറ്റിക്കാൻ പാടില്ല. ഇനി തെറ്റുകയാണെങ്കിൽ അവരെ നന്നാക്കുകയാണ് വേണ്ടത്. അതാണ് റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിലുണ്ട്, അലാ ഉനബ്ബിയുക്കും ബിസദഖത്തിൻ യസീറത്തിൻ യുഹിബ്ബുഹല്ലാഹു തആലാ. അല്ലാഹുക്ക് വലിയ കൂലി കിട്ടുന്ന വലിയ ഒരു ചെറിയ ഇബാദത്താണ്, വലിയ കൂലി കിട്ടുന്ന ഒരു വിഷയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അതേതാണ്? പരസ്പരം കുടുംബ ബന്ധം മുറിച്ച് ജീവിക്കുമ്പോ അവര് നന്നാക്കുക, അതാണ് ഭയങ്കര കൂലി കിട്ടുന്ന വിഷയമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിൽ ഈ ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഉമ്മയായി തെറ്റിലായിരുന്നു, ഇപ്പൊ നന്നായിട്ട് വന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ ആളെ വിളിച്ചു, ഏയ് ഇങ്ങോട്ട് വാ മോനെ, ഇനി ഇങ്ങോട്ട് വാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ഇബ്നുൽ ഖത്താബിന്റെയും അരികിൽ അവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, അലാ അറിയണേ ജനങ്ങളെ, ഇന്ന റഹ്മത്ത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിയു റഹിം. കുടുംബ ബന്ധം മുറിക്കുന്നവരിൽ ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വതആല റഹ്മത്തിനെ ഇറക്കൂല. നമ്മൾ പറയും ഉസ്താദേ പൊരേ കൂടിയതിന് ശേഷം, വീട്ടിൽ കൂടിയതിന് ശേഷം, ഇവിടെ എന്താ പറയല്, വീട്ടിൽ കൂടാന്നല്ലേ, കുറ്റൂസാന്ന് പറയും മലപ്പുറം ജില്ലയിലെ അകൊക്കൽ ഇത് പറയുന്നത്. കുറച്ചു ഇങ്ങനെ പറഞ്ഞാന്നാലേ നമ്മക്ക് അങ്ങനെ ഈ അകൊക്ക അതാണെ പരിപാടി, ശരിയാണ്. അപ്പോ അകത്ത് കയറി കൂടാതെ പറഞ്ഞ വീട്ടിൽ കൂടാന്ന് പറഞ്ഞാൽ അകത്ത് കയറാ, കുറ്റൂസാന്ന് പറയും മലപ്പുറം ജില്ലയിൽ. ഇങ്ങനെയാണല്ലോ പല സ്ഥലത്ത് പോകുമ്പോ നമ്മളിങ്ങനെ ഭാഷ പഠിക്കല. അപ്പൊ ഈ അകൊക്ക എന്ന് പറഞ്ഞ പരിപാടി അന്ന് ആര് തമ്മിൽ തെറ്റും? ചിലപ്പോ
എന്തെങ്കിലും ചെറിയ വിഷയത്തിൽ തെറ്റു. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോ എന്നൊരു ഉപ്പ വിളിച്ചു. ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞു, സാദേ കുറച്ച് ദിവസം മുമ്പ് എന്റെ അടുത്ത് വന്നു, ഒരു വിഷമം പറയാൻ വേണ്ടി. കോഴിക്കോടാണ്, ടൗണിലാണ്. എന്റെ ദൃശ്യം ഏകദേശം 25-30 കിലോമീറ്റർ കോഴിക്കോട് ടൗണിൽ നിന്ന് ഉള്ളോട്ട മലയോര മേഖല. ഓ, എന്നോട് വന്നിട്ട് പറഞ്ഞു വേറൊരാള് പറഞ്ഞു കൊടുത്താ എന്റെ അടുത്ത് വന്നാല് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാനൊരു നിക്കറൊക്കെ പറഞ്ഞു കൊടുത്തു. എന്താ പ്രശ്നം? മകനും വാപ്പയും ഉമ്മയും തമ്മിൽ തെറ്റില്ല, തെറ്റിയത് മകളെ പോരെ കൊണ്ടാണ്. അപ്പൊ ഓന്റെ വാദം എന്ന് പറഞ്ഞാൽ മകളെ ഭർത്താവ് വേണ്ടതുപോലെ ഓനെ പരിഗണിച്ചില്ല, അതിന്റെ പേരിൽ അവൻ എന്താണ് തെറ്റിപ്പോയി. തെറ്റിപ്പോയപ്പോ ഉമ്മ ഈ പെൺകുട്ടി ഉമ്മയും വാപ്പ ഈ പെൺകുട്ടിന്റെ കൂടെ കൂടി പോയി കൂടി. അപ്പൊ ഇവൻ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇപ്പൊ ഒരു കുട്ടി ഉണ്ടായിട്ട് പോലും എന്റെ വീട്ടിൽ വരുന്നില്ല. ഇപ്പൊ മറിഞ്ഞിട്ട് ഏകദേശം ഒരു 25-30 ദിവസമായിട്ടേ ഉള്ളൂ. ഞാൻ അയാളെ കയ്യിൽ ചെറിയൊരു കടലാസിൽ ഒരു സാധനം എഴുതിയിട്ട് കീശയിൽ വെക്കാൻ പറഞ്ഞെടുത്ത് നിങ്ങളൊരു ദിക്റ് ചെല്ലണം എന്ന് പറഞ്ഞു. ദിക്റ് ചൊല്ലി അൽഹംദുലില്ല. ഇന്നലെ ആ മകനും എന്താണ് ഭാര്യയും കൂടെ വീട്ടിലേക്ക് വന്നുണ്ട്. വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ നന്നായോ? നേരത്തെ എന്നോട് വാപ്പ പറഞ്ഞെന്നാ അറിയോ? അത് എങ്ങനെങ്കിലും നന്നായി കിട്ടണ്ടിനു. അവൻ നമ്മളെ പൊരേ നാകെ ഒരു 5-10 മിനിറ്റ് നടക്കാനുള്ള ദൂരത്താണ് അവൻ താമസിക്കുന്നത്. എന്റെ വീട്ടിൽ വന്നില്ല. മക്കൾ എന്റെ മക്കളല്ലേ, ഭയങ്കര സങ്കടം. ഇന്ന് നോക്കുമ്പോ അയാൾ അങ്ങനെയല്ല. ഇനിയും ശരിയാവുകൊണ്ട് ഞാൻ കുറച്ച് മൂർഖനാകണം എന്നുള്ള ചിന്തയാ. ഞാൻ പറഞ്ഞു, നിങ്ങളോട് ഫോണിൽ സംസാരില്ല, നിങ്ങൾ നേരിട്ട് വരും, ബാക്കി ഞാൻ അയാളെ ശരിയാക്കാന്നുള്ള ചിന്തയല്ല ഇത്. ഒരാള് വന്നിട്ട് നമ്മളോട് നന്നാകുമ്പോ നമ്മൾ വേണ്ടെന്നറിയോ? നമ്മൾ താണുകൊടുക്കണം. കാരണം ചില ഉമ്മമാരുണ്ട് മക്കളോട് തെറ്റി നിൽക്കും. എന്നിട്ടോ ഞാൻ അവനോട് മിണ്ടൂല. എന്റെ മയ്യത്ത് പോലും കാണിച്ചു കൊടുക്കണ്ട. ഓ, എന്റെ മയ്യത്ത് കണ്ടില്ലേ ഓനിക്ക് എന്താ? പക്ഷേ പെണ്ണേ, ആ വാചകം പറയരുത്. ആ വാചകം പറഞ്ഞാൽ ഉമ്മയും അള്ളാഹുവിന്റെ കോടതിയിൽ കുടുങ്ങും. അത് ശരി, ഉമ്മയാന്ന് വിചാരിച്ച് എന്തും പറയാന്നാ? അങ്ങനെ ചില ഉമ്മമാർക്കും വാപ്പമാർക്കും ഉണ്ടോ? മകൻ തെറ്റിപ്പോയി, മകൻ ഒരങ്ങ് പോയിട്ടെ, എനിക്കെന്ത് പറ്റാനാ? നിനക്കും പറ്റും. ആര് പറഞ്ഞു പറ്റൂല? ഇന്റെ കാരണം കൊണ്ടാണെങ്കിൽ നിനക്കും പറ്റും. അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, ഇന്നർ റഹ്മത്തു ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം കാഫിയു റഹീം. കുടുംബബന്ധം മുറിക്കുന്ന വീട്ടിൽ അള്ളാഹന്റെ റഹ്മത്ത് ഇറങ്ങൂല. അത് ഉപ്പാക്ക് ഇറങ്ങി മക്കൾക്ക് ഇറങ്ങി അങ്ങനെ ഉണ്ടാവൂല. ഉപ്പയും കുടുംബബന്ധം മുറിച്ചിട്ടുണ്ടോ, ഉപ്പാക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടൂല. ഉമ്മ മുറിച്ചാൽ ഉമ്മാക്കും കിട്ടൂല, മക്കള് മുറിച്ചാൽ മക്കൾക്ക് കിട്ടൂല. സൂക്ഷിക്കണം, സൂക്ഷിക്കണം, കുടുംബബന്ധം മുറിക്കരുത്. ചില ആളുകളുണ്ട് സുബ്ഹാനല്ലാഹ്, പള്ളിയിലൊക്കെ ജോറാണ്, ഭയങ്കര നിസ്കാരാണ്, ഭയങ്കര സലാത്താണ്, ഓ സദഖന്തം ചോദിച്ചാ കൊടുക്കാൻ ജോറാണ്. പക്ഷേ അവര് കുടുംബത്തിൽ തെറ്റില്ല. ഞാൻ പറയട്ടെ, അള്ളാഹുവിന്റെ അരികിൽ നിങ്ങൾ സ്വീകരിക്കപ്പെടുന്നവരല്ല, റബ്ബിന്റെ അരികിൽ സ്വീകരിക്കപ്പെടുന്നവരല്ല. അതുകൊണ്ട് സൂക്ഷിക്കണം, കുടുംബ ബന്ധം മുറിക്കരുത്. സൂറുള്ള പറഞ്ഞു, ആ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങൂല. അവരുടെ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്ത് കൊടുക്കൂല. അവർക്ക് അള്ളാഹു സന്തോഷത്തിന്റെ വഴികൾ കൊടുക്കൂല. നഅ്ഊദുബില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇനി ഞാൻ പറയുന്നത് ഇത് മൊത്തത്തിൽ കുടുംബത്തിലാണ് പറഞ്ഞത്. ഇനി കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ വിഷയം? എന്താണ് ദാമ്പത്യ ജീവിതം എന്നാൽ എന്താണ്? ഒരു ഭാര്യയും ഭർത്താവും, ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോ ചില ചെറുപ്പക്കാരൊക്കെ മനസ്സിലാക്കിയത് ശാരീരികമായുള്ള ഒരു സുഖത്തിന്റെ ഭാഗം മാത്രമാണെന്നാണ്. അല്ല, മഹാന്മാര് പറഞ്ഞു, ഒരാൾ കല്യാണം കഴിച്ചാൽ 5 ഉപകാരങ്ങൾ അവന് ലഭിക്കും. ഒരാൾ കല്യാണം കഴിച്ചാൽ 5 വലിയ മഹത്വമുണ്ട്. ശാരീരിക സുഖം അത് ഒരു ചെറുനാട്, അതിനേക്കാൾ വലുത് വേറെയും അലണ്ണമുണ്ട്. എന്താണ്? 1, ഇംതിസാലു അംരില്ല, ഇംതിസാലു അവാമിരില്ല. അല്ലാഹ് പറഞ്ഞതാണ്, ഫങ്കിഹു മാ തബലകും, നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ ഒരു പെണ്ണിനെ നിങ്ങൾ കെട്ടണേ. ആണിനോട് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളോടും നിങ്ങൾ വിവാഹിതരാവണം. നമ്മളൊരിക്കലും ബ്രഹ്മാചാര്യത്തിന്റെ ആളുകളല്ല. എന്നെ കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വിഷയം ശറഇലില്ല.
ഞാനിത് പറയുമ്പോ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എന്നാൽ ചില സമയത്ത് കല്യാണം കഴിക്കാതിരുന്ന ചില മഹാന്മാരുണ്ട്. എന്നാൽ പറയട്ടെ, കല്യാണം കഴിക്കലാണ്, കല്യാണം കഴിക്കലാണ് വലിയ ബഹുമാനം കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് ഒന്നാമത് പഠിപ്പിച്ചത് അല്ല പറഞ്ഞൊരു വിഷയമല്ലേ കല്യാണം കഴിച്ചു എന്നത്. അതൊരു ഇബാദത്താണ്. ഏയ്, കല്യാണം അതൊരു ഇബാദത്താണ്. ചിലരുണ്ട് കല്യാണം എന്ന് പറഞ്ഞാൽ എന്ത് പേക്കൂത്തും കളിക്കാമെന്ന്. നിസ്കാരത്തിൽ അങ്ങനെ ഇങ്ങനെ പേക്കൂത്ത് കളിക്കുമോ? നോമ്പില് നിങ്ങളെങ്ങനെ കളിക്കുമോ? ഹജ്ജിലെങ്ങനെ കളിക്കുമോ? സക്കാത്തിൽ എങ്ങനെ കളിക്കുമോ? ഇല്ല. പിന്നെ എന്തേ, കല്യാണത്തിൽ സന്തോഷിക്കാം. സന്തോഷത്തിന് ചില പരിധികളും പരിമിതികളുമുണ്ട്. അതിന്റെ അപ്പുറം പറ്റൂല. കാരണം അത് അല്ലാഹുവിനുള്ളൊരു ഇബാദത്താണ്, ചെറിയ ഇബാദത്തല്ല. തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹറദ സുലുസൈ ദീനിഹി. ഒരാൾ കല്യാണം കഴിച്ചാൽ അവന്റെ മതത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം 66% അവൻ നന്നായി എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അതൊരു വലിയ ഇബാദത്താണ്, ഒരു ഉപകാരം അതാണ്. അല്ലാഹുക്ക് വലിയൊരു ഇബാദത്ത് ചെയ്തല്ലോ. ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടികളോട് ചിലരുണ്ട്, സുബ്ഹാനല്ലാഹ്, കല്യാണം കഴിക്കുന്ന പെൺകുട്ടികൾ ചിലരുണ്ട്, അവരതാ കല്യാണം എന്ന് പറഞ്ഞാൽ അന്ന് മുഖത്ത് പൗഡറും അതുപോലെ ഈ പല സാധനവും ഇതാക്കി അവർ കഴുകൂല, നിസ്കരിക്കൂല. മക്കളെ, നിങ്ങൾ വിഡ്ഢികളാണ്. കാരണം നിങ്ങൾക്ക് അല്ല തന്നൊരു ഇബാദത്താണ് കല്യാണം. ആ കല്യാണത്തിൽ നിങ്ങൾ തോന്നിവാസം കളിച്ച് നിസ്കാരം കലാക്കിയാൽ നിങ്ങൾ ഒരു ഇബാദത്ത് ചെയ്തിട്ട് മറ്റൊരു ഇബാദത്ത് വലിച്ചെറിയുന്നവരാ. അതുകൊണ്ട് നിർബന്ധമായും കല്യാണം അത് ഇബാദത്താണ്. ആ ഇബാദത്ത് ശ്രദ്ധിച്ചു കൊള്ളണം, നമ്മൾ കൈക്കടം. ഒന്ന് കണ്ടില്ലേ, ഒരു ദിവസവും പറയാൻ സമയമില്ല, കുറച്ച് വിഷയം പറയാനുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് മൂന്ന് ചെറുപ്പക്കാർ വന്നു. നിങ്ങളൊക്കെ കേട്ടവരായിരിക്കും. അവര് റസൂലുള്ളാഹി ഇബാദത്തിനെ കുറിച്ച് ചോദിച്ചു. റസൂലുള്ളാഹി രാത്രിയിൽ നിസ്കാരം, റസൂലുള്ളാഹി നിസ്കാരത്തിന്റെ ബഹുമാനം പറഞ്ഞു. വലം തു സുന്നത മൻഹിയല്ലമ ഇല അനിസ്തഖത് ഖദമാഹു ലുറമിൻ വറമി. ഹബീബായ നബി തങ്ങൾ രാത്രി എണീറ്റ് നിസ്കരിക്കുന്നു, കാലിങ്ങനെ വീർക്കുകയാണ്. ആ നിലക്ക് നിസ്കരിക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി അതാരാണ്? ആരാണ് റസൂലുള്ളാഹി? റഹ്മത്തുല്ലിൽ ആലമീൻ. ഈ ലോകം സൃഷ്ടിക്കാൻ കാരണക്കാരല്ലേ റസൂലുള്ളാഹി ഇങ്ങനെ നിസ്കരിക്കുന്നു എങ്കിൽ ഒരാൾ പറഞ്ഞു, ഇനി ഞാൻ പെണ്ണിട്ടാനൊന്നുമില്ല, ഞാൻ രാത്രി ഫുള്ള് നിസ്കാരമാണ്. വേറൊരാൾ പറഞ്ഞു, ഞാനും പെണ്ണിട്ടാനൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി ഉറങ്ങാനില്ല, രാത്രി ഫുള്ള് ഞാൻ ഇബാദത്താണ്, ഞാൻ ഉറങ്ങൂല. മറ്റേയാള് പറഞ്ഞു, ഞാൻ പകല് മുഴുവൻ നോമ്പാട്. റസൂലുള്ളാഹി കേട്ട് കയറി വന്നപ്പോ പറഞ്ഞു, അനഅശാകും ബില്ലാഹി വാതഖാകും, നിങ്ങളെക്കാളും വലിയ തഖ്വ ഞാനാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞാൻ പകലെന്താണ് ഭക്ഷണം കഴിക്കാറുണ്ട്, നോമ്പെടുക്കാറുമുണ്ട്, ഞാൻ രാത്രി ഉറങ്ങാറുമുണ്ട്, എണീറ്റ് നിസ്കരിക്കാറുമുണ്ട്. അല്ലാതെ വെറും ഒറ്റ പരിപാടി എന്ന് പറഞ്ഞ പരിപാടി നമുക്ക് ശരിയാവില്ല. കല്യാണം കഴിക്കണം. പക്ഷേ കല്യാണം കഴിച്ചാൽ രണ്ടാമത്തത് ഇദാ വളഅൽ ലുഖ്മത ഫീ ഫമിഹി ഇബാദ. എന്താകണ ഒരു മിഠായി വാങ്ങിയിട്ട് കുറച്ച് വയസ്സായ പോലും ചെയ്തോളി. ചില ആൾക്കാർക്കുണ്ട്, ഞാനിത് ഹണിമൂൺ ആഘോഷിക്കുമ്പോഴാണ് ഓളോട് അങ്ങനെ എത്തിന്നിട്ട് സംസാരിക്കാവൂ. ഞാൻ മലപ്പുറം ജില്ലയില് ഒരു സ്ഥലത്ത് ഓതിയിരുന്നു. അവിടെ മരിച്ചു ചെയ്തിട്ടുണ്ടായിരുന്നു പാപ്പ. അള്ളാഹു എല്ലാരെയും കബർ സന്തോഷത്തിലാക്കി. അയാൾക്ക് ഒരു 65-70 വയസ്സുണ്ടാവും. അയാളുടെ ഭാര്യക്ക് ഒരു 8 വയസ്സ് കുറവുണ്ടാവും. എന്നാല് ഞമ്മള് ഉച്ചക്കൊക്കെ അവർ രണ്ടാളെ വീട്ടിലുണ്ടാവും. എന്നാൽ അവര് രണ്ടാളെയും കണ്ടാല് ചിലപ്പോ കയറി ചെല്ലുമ്പോ അവരിരുന്ന് സംസാരിക്കുന്നതും അവര് പെരുമാറുന്നതൊക്കെ കണ്ടാല് മെഞ്ഞാന്ന് കല്യാണം കഴിച്ചാതോ
അങ്ങനെ ഉണ്ട്, അങ്ങനെ തന്നെയാ വേണ്ടത്. ഇത് നമ്മൾ കുറച്ചങ്ങ് കഴിയുമ്പോ കീരി മുറുക്കനെ പോലെ എന്താണ് ഭയങ്കര രണ്ട് കുത്തിക്കടിക്കുന്ന ഒരു പാമ്പുണ്ട്, ഒരു പാമ്പ് കീരിന്ന് പറഞ്ഞ സാധനവും പാമ്പ് മൂർക്കം പാമ്പുണ്ട് കണ്ട ഭയങ്കരമായിരിക്കും. അതേപോലെ ചിലപ്പോലെ അങ്ങനെയല്ല വേണ്ടത്. എനക്കും നരച്ച് എനിക്കും നരച്ച് ഇനി നമ്മൾ രണ്ടാളും ലോകം പറഞ്ഞ് കുറച്ചും കൂടി ഇരിക്കാം. അത് ഇബാദത്താണ്. നിങ്ങള് എന്താക്കണം, നാളെ പോയിട്ട് ഒരു ചോക്ലേറ്റ് വാങ്ങണം, എന്നിട്ട് പകുതി വൃത്തിങ്ങൾ തിന്നണം. വയസ്സായ മനുഷ്യന്മാര് പകുതി ഓളെ തൊള്ളയിൽ വെച്ചെടുക്കണം. മക്കള് കണ്ടാ മോശം, മോശം മക്കൾ കാണുമ്പോ ചെയ്യണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതാണ്, ഒരാൾ എന്താണ് അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പൊരുത്തത്തിനായി ഒരു മനുഷ്യൻ തന്റെ ഭാര്യയുടെ വായിലേക്ക് ഇദാ വളഅ ഫീ ഫമിഹി ലുഖ്മാ, ഒരു ഭക്ഷണത്തിന്റെ ഒരു കഷ്ണം അങ്ങ് തൊള്ളയിൽ വെച്ചാൽ അത് വലിയ ഇബാദത്താണ്. അതിനിടയിൽ സ്നേഹമുണ്ടാകും. മോശമാണ് അള്ളാന്റെ ഹബീബ് അറുപതാമത്തെ വയസ്സിൽ ആയിഷ ബീബിയോട് അങ്ങനെ ചെയ്തു എന്ന ഹദീസിലുണ്ട്. ശമായിലു തിർമദിയിൽ നോക്കിയാ കാണാ, അതുപോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. റസൂല ചെയ്ത ചെയ്യാൻ നമ്മള് മോശമില്ല, ഒരു മോശമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന ഒരു മോശവും നമുക്കില്ല. രണ്ടാമത്തെ അതാ സൗജതഹു സദഖ, ഒരാള് തന്റെ ഭാര്യയുടെ അരികിലേക്ക് ചെന്ന് അവന്റെ വികാര ശമനം നടത്തിയാൽ അതിന് വലിയ കൂലി കിട്ടും. സഹോദരങ്ങളെ, വലിയ കൂലിയാണ്, വലിയ കൂലിയാണ്, ചെറിയ കൂലിയല്ല. സൂറല്ലാനോട് ചോദിച്ചു, നബിയെ അത് ഞങ്ങളുടെ വികാര ശമനം നടത്തലല്ലേ, അതിനെന്താണ്? അള്ളാന്റെ റസൂല് ചോദിച്ചു, നിങ്ങളൊരു അന്യ പെണ്ണിന്റെ അരികിലോ അന്യാണിന്റെ അരികിലോ പോയിട്ട് വികാര ശമനം നടത്തിയാൽ അത് കുറ്റം കിട്ടൂലേ? അത് കിട്ടും. ആ പിന്നെ നിങ്ങളെ ഭാര്യയുടെ അരികിൽ പോയി നിങ്ങൾ വികാര ശമനം നടത്തിയാൽ അതിന് കൂലിയുമല്ല തരും കേട്ടോ. കല്യാണം കഴിക്കുന്നത് അതിനാണ്, ഒന്ന് നമ്മുടെ വികാര ശമനം നടത്താനാണ്. പിന്നെയോ ഇദാ റസഖഹുല്ലാഹു ദുർരിയ, മക്കളെ കിട്ടിയാൽ, മക്കളെ കിട്ടിയാൽ എന്താ കൂലി? ഭയങ്കര കൂലിയാ. ഞാന് കഴിഞ്ഞ ദിവസം ഒരു രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് വേദനയുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇത്ര മക്കളുണ്ട്? ഒരാളുണ്ട്. അയാള് പറഞ്ഞു, എനിക്ക് 11 or 12 ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഒരു ഭാര്യയിലാണ്? ഒന്ന് തന്നെയാണ്. ആയിക്കോട്ടെ, സന്തോഷം. ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, അല്ലാഹ് ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ഞാനിങ്ങനെ കണക്കുകൂട്ടിക്ക്, അയാൾക്ക് അധികം വയസ്സൊന്നായില്ല, ഒരു 45 വയസ്സായിട്ട്, 45 വയസ്സായി, 46 വയസ്സായിട്ട്. അയാളൊരു 80 വയസ്സ് ജീവിക്കുകയാണെങ്കിൽ ഏകദേശം അയാൾക്ക് ഒരു 110 മക്കളെയൊക്കെ അയാൾക്ക് കാണാം. ഇപ്പറ്റ പോലെ ഒക്കെ അതൊക്കെ ഒരു 200 കാണാൻ കാണാൻ. ഭാഗ്യല്ലേ, ഒരു സമ്മേളനം നടത്തിക്കൂടെ പുരയില്? കല്യാണത്തിന് വേറെ ആരെയും വിളിക്കണോ? മാത്രല്ല, ഞാൻ അത് തമാശ പറഞ്ഞതില്ലേ, അതിന് ബഹുമാനം കേട്ടോ നിങ്ങള്. ഈ വാപ്പയും ഉമ്മയും അവർക്കൊരു 10 ഓരോരോ മക്കളിലുണ്ടായി, 10 ഒരു 50 കൊല്ലം, 50 വയസ്സാവുമ്പോഴേക്കും 10 മക്കളുണ്ടാകാം. ഇയാൾക്ക് 40 55 വയസ്സാവുണ്ടായില്ലേ? അതുപോലെ അയാളെ മക്കൾക്ക് എന്താണ്, 45 വയസ്സാവുമ്പോ 30 ഒരു 120 മക്കളുണ്ടാവില്ലേ? എല്ലാം കൂടി ആവുമ്പോ ഒരു 130, 135, 150, 200 ഉണ്ടാവും. ഉണ്ടായാല് ആ മക്കള് ചെയ്യുന്ന ഒരു സുബ്ഹാനല്ലാഹ്, 200 സുബ്ഹാനല്ലാഹിയുടെ കൂലി ഉപ്പക്ക് കിട്ടിപ്പോയി. കിട്ടിപ്പോയി, മക്കള് വേണം കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു, മക്കളുണ്ടായാൽ അതിന്റെ ബഹുമാനം എന്താണ്? മക്കള് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും വലിയ കിട്ടലാണ്. മക്കള് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരൊരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയ കൂലി ഉപ്പാന്റെ അഡ്രസ്സിൽ വരും. മക്കൾക്ക് കുറഞ്ഞൊന്നും പോവില്ല, ഉപ്പ അതിന് കാരണക്കാരനായത് കൊണ്ട് ഉപ്പാക്ക് കിട്ടും. ഇനി അഥവാ മക്കളും മരിച്ചാലോ? മക്കളും മരിച്ചാൽ ഖുർആനിലില്ലേ, അതാ നാളെ മഹ്ശറിൽ വരുന്നു, വാബാരീക മിൻ കൈസിൻ, നല്ല ചെറിയ ചെറിയ കോപ്പകൾ പിടിച്ചിട്ട് ഇങ്ങനെ വരും. ഉപ്പാനെ വിളിക്കും, മരിച്ച മക്കള് കുടിച്ച ഉപ്പാ മക്കള് കുളിപ്പിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അതാണ് ഇമാം ഗസ്സാലി തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീൻ പറയുന്നുണ്ട്. ഒരാളോട് പറഞ്ഞ് അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീന്റെ 2nd volume 72nd പേജിൽ രേഖപ്പെടുത്തിയത് കാണാം. ഒരാള് അയാളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞു, ഞാൻ കഴിക്കൂലാന്ന് പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ സുഖമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്,
എന്ത് പറഞ്ഞിട്ട് ഇയാള് കല്യാണം കഴിക്കുന്നില്ല. ഒരു ദിവസം ഉറക്കിൽ എണീറ്റ് ഉത്തരഞ്ഞിട്ട് ഇയാള് പറയുന്നു, എനിക്കൊരു പെണ്ണേട്ടിച്ചേരി. ഇയാള് രാത്രി ഉറക്കത്തിങ്ങനെ എണീച്ച് ഉത്തരഞ്ഞിട്ട് പറയാണ്, ഞാനൊക്കൊരു പെണ്ണേട്ടിച്ചേരി, എനിക്കൊരു പെണ്ണേട്ടിച്ചേരി. അപ്പൊ ഇയാൾക്ക് എന്തോ ഒരു മാനസികണ്ട് എന്ന് വിചാരിച്ച് എല്ലാരും ചെന്ന് നോക്കി. ചെന്ന് നോക്കിയപ്പോൾ എണീറ്റ് ഇയാൾ ഇങ്ങനെ പറയാണ്, എനിക്കൊന്ന് പെണ്ണേട്ടിച്ചു തരൂ. അപ്പൊ ഇയാളോട് എന്ത് പറ്റിപ്പോയി, എന്താ മാനസിക വല്ല അസ്വസ്ഥതകളും ഉണ്ടോ? അയാള് പറഞ്ഞു, മാനസിക അസ്വസ്ഥത ഇത് കാര്യത്തിന്റെ അസുഖമാണ്. എന്താണെന്നറിയുമോ, ഞാൻ ഇന്ന് രാത്രി ഇങ്ങനെ കിടന്നുറങ്ങുമ്പോ ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? മുസാലിമാമ പറയുന്നു, സ്വപ്നം കണ്ടത് ഞാൻ മരിച്ചു പോകുന്ന സ്വപ്നമാണ്. ഞാനങ്ങും മരിച്ചുപോയി. അങ്ങനെ പിന്നെ ഞാൻ കാണുന്നത് ഖിയാമനാള് നിലനിൽക്കുന്നതാണ്. അങ്ങനെ ഞാൻ കവർന്ന് എണീച്ചിങ്ങനെ പോകാണ്. പോകുമ്പോ എന്റെ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലുള്ള കുറെ ആളുകളുണ്ട്. അവരങ്ങനെ ചെല്ലുമ്പോളതാ മഹ്ശറിൽ ഭയങ്കര ചൂടാണ്, ഭയങ്കര വിഷമമാണ്. ആ സമയത്ത് ചെറിയ കുട്ടികൾ ഇങ്ങനെ വന്നു അവരുടെ അരികിലേക്ക്. നല്ല സ്വർണത്തിൻ വെള്ളിയുടെ നല്ല കോപ്പകളുണ്ട്, സ്വർണത്തിന്റെ കൂജകളും പിടിച്ചിട്ട് ചെറിയ മക്കൾ വന്നു. അങ്ങനെ അവർക്കൊക്കെ നല്ല കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ കൊടുത്തു. ഞാൻ പറഞ്ഞു, വല്ലാതെ ദാഹിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം തരുമോ? മക്കൾ ഞാൻ കൈ നീട്ടിട്ട് പറഞ്ഞു, എനിക്കും ഒരു കോപ്പ വെള്ളം തരൂ, എനിക്കും ഒരു കോപ്പ വെള്ളം തരൂ, ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. മക്കള് പറഞ്ഞു, ഇല്ല ലൈസല കഫീന വലദുൻ ഇന്നമാനുസ്കിയാബാന. ഞങ്ങളെ കൂട്ടത്തില് നിങ്ങളെ കൂട്ടൊരു മക്കളില്ലല്ലോ, നിങ്ങളെ മക്കള് ഞങ്ങളെ കൂട്ടത്തിലില്ല, അതുകൊണ്ട് ഞങ്ങൾ വെള്ളം തരൂല. ചോദിച്ചു, നിങ്ങൾ ആരാണ് മക്കളെ? മന്നന്തും, നിങ്ങൾ ആരാണ്? ഫഖാലു നഹ്നും മാത മിന്നതുഫാലിൽ മുസ്ലിമീൻ. ഞങ്ങൾ ചെറിയ കുട്ടികൾ മരിച്ചു പോയില്ലേ മുസ്ലിങ്ങളുടേത്, ആ ചെറിയ മക്കളാണ് ഞങ്ങള്. മക്കള് മരിച്ചു പോയ ഉമ്മമാരോട് സംഭവം വിഷമങ്ങൾ ഉണ്ടാകും. അല്ല, നമ്മളെ മക്കളെയൊക്കെ കാത്തി രക്ഷിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ആഴ്ച മുമ്പ് എന്റെ ദർസിൽ പഠിക്കുന്ന ഒരു മുത്തല്ലിമിന്റെ എന്റെ വീട്ടിന്റെ പരിസരത്തുള്ള ഒരു ചെറിയ കുട്ടി, അവൻ വീട്ടിന്റെ അടിയിൽ റോഡ് പണി നടക്കുന്നുണ്ട്. അവൻ 3.5 വയസ്സുള്ള മോനാണ്. മുകളിൽ നിന്ന് ഇങ്ങനെ ഇന്ന് കണ്ടു, പിന്നെ ഒരു ലോറി ഇങ്ങനെ ജില്ലി ഇറക്കുകയാണ്. അവന് ഇറങ്ങിയത് ലോറിക്കാരനും കണ്ടില്ല, പണിക്കാരും കണ്ടില്ല. ലോറി ഒന്ന് ബേക്കോട്ടെടുത്തപ്പോ തലക്കൊരറ്റ ഇടിയാണ്. കുട്ടി പടഞ്ഞങ്ങ് മരിച്ചുപോയി. ഉള്ള കുടുംബത്തിന് സമാധാനം കൊടുക്കട്ടെ. ഞാൻ എന്റെ മുഅ്മിനീങ്ങളോട് പറയട്ടെ, മുഅ്മിനായ ആളുകളുടെ ചെറിയ മക്കള് മരിച്ചു പോയാൽ നാളെ മഹ്ശറിൽ അവര് വരുന്നു. അതാ ഉപ്പാനെ വിളിച്ചിട്ട്, ഉപ്പാ ഒരു കോപ്പ വെള്ളം കുടിച്ചോളൂ. കല്യാണം കഴിക്കാത്ത ജനങ്ങൾക്ക് അത് മക്കൾ ഉണ്ടാകൂലല്ലോ. ഇദ്ദേഹം പറയുന്നു, ഞാൻ വിഷമിച്ചു പോയി, എനിക്ക് മക്കള് വേണം, എനിക്ക് കല്യാണം കഴിക്കണം. അതുകൊണ്ട് ഞാൻ എന്തായാലും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതാണ് മക്കൾ മരിച്ചു. ഒരുപാട് സംഭവം പറയാനുണ്ട്, ഇനിയും നിങ്ങൾക്ക് കാണാം. അഹ്യാ ഉലുമുദ്ദീൻ ഇമാം ഗസ്സാലി റളിയല്ലാഹുവിനെ രേഖപ്പെടുത്തിയത്, അതേപോലെ ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് റളിയല്ലാഹുവിനെ അടുത്ത മുസ്നദിൽ രേഖപ്പെടുത്തിയ സംഭവം. ഒരു ദിവസം ഒരു ഉപ്പ റസൂലുള്ളാഹി അലൈഹി വസല്ലം ചെന്നു. ഞാൻ വളരെ എളുപ്പത്തിൽ പറഞ്ഞു പോകാം, നമുക്ക് കുറെ വിഷയം വളരെ പ്രധാനപ്പെട്ടത് പറയാനുണ്ട്. നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കണം. കുടുംബബന്ധത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല, ഞാൻ തുടങ്ങുന്നേയുള്ളു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ ബഹുമാനപ്പെട്ട ഇയാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുർറത്തു ബ്നു ഉയാസ് എന്ന് പറഞ്ഞ സഹാബി പറയുന്നു, ഒരു ചെറുപ്പക്കാരൻ വന്നു റസൂലുള്ളാഹി അലൈഹി വസല്ലം. സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടി വന്നാൽ, നല്ല മോനാണ്, റസൂലുള്ളാഹി ചോദിക്കും, ഇതാരാണ്? ഇതെന്റെ മോനാണ് നബിയേ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കും, അത്തുഹിബ്ബുഹു, ഇൻകോനോട് സ്നേഹമുണ്ടോ നീ? ഓ എന്റെ മോനോടോ, എന്റെ മകനോട് എനിക്ക് സ്നേഹമില്ലാതെ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം വന്നപ്പോൾ ഈ മനുഷ്യനെ ഉള്ളു കുട്ടിയില്ല, ചോദിച്ചു എവിടെ നിന്റെ മകൻ. ആ സമയത്ത് റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലുള്ളാ മാ, അതാ മരിച്ചുപോയി. ഉടനെ റസൂലുള്ളാ പറഞ്ഞു, ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലാത്തിയ ബാബം മിൻ അബ്വാബിൽ ജന്ന, നീ സ്വർഗത്തിന്റെ വാതിലിന്റെ അരികിലങ്ങ് ചെല്ലുമ്പോ ഇന്നെയും പ്രതീക്ഷിച്ച് നിന്റെ മോനവിടെ കാത്തു നിൽക്കുന്നുണ്ടാകും, അതുകൊണ്ടതാ നിനക്കത് ഇഷ്ടമുണ്ടോ? ഉടനെ ഈ സഹാബി ചോദിച്ചു, അല നബിയെ, സഹാബികൾ ചോദിച്ചു, നബിയേ അലഹു ഖാസത്തുൻ ലികുല്ലിനാ, നിങ്ങൾ ഈ പറഞ്ഞത് അയാൾക്ക് അദ്ദേഹത്തിന് മാത്രമാണോ, അദ്ദേഹത്തിന് മാത്രമുള്ളതാണോ? അല്ലാഹു റസൂലുള്ളാഹി റസൂലു പറഞ്ഞു, അല്ല ബല്ലി കുല്ലിക്കും, നിങ്ങൾ ആരെ മക്കള് മരിച്ചു പോയാലും നിങ്ങൾ ബേജാറാവണ്ട, മഹശറയിൽ നിങ്ങളെ കൈപിടിക്കാൻ നിങ്ങൾക്ക് വെള്ളം തരാൻ ചെറിയ മക്കളുണ്ടാകുമേ. അത് കരുതിയിട്ട് മക്കൾ മരിച്ചു, അതുവാർക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ പോയിട്ട് കൊല്ലും വേണ്ട, അതൊക്കെ പണ്ട് കഴിഞ്ഞു പോയി, ഒന്നും ചെയ്യരുത്. അല്ലാഹു തആല നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. ഇന്ന് കൊല്ലുന്നുണ്ട്, ഇന്ന് അഞ്ചാം മാസം നോക്കുകയാണ് സ്കാനിങ് ചെയ്തിട്ട്. കുട്ടി എന്താണ്? ലിംഗനിർണയം നടത്തുകയാണ്, എന്നിട്ട് കുത്തി വെച്ച് കൊല്ലുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെ നാട്ടിലില്ലാന്ന് മനസ്സിലാക്കുന്നു. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആണിനെയും പെണ്ണിനെയും പോറ്റിയാൽ വലിയ ബഹുമാനമുണ്ട്. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല, പറഞ്ഞു വരുന്നത് കല്യാണം കഴിച്ചാലുള്ള മറ്റൊരു ബഹുമാനമാണ്, കല്യാണം കഴിച്ചാൽ മറ്റൊരു ബഹുമാനമാണ് മക്കൾ ഉണ്ടാവുക എന്നത്. അതുപോലെ മക്കളിന് ജീവിച്ചിരിക്കുന്ന മക്കളുണ്ടോ, ആ മക്കള് നമ്മളെ ഖബറിന്റെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുന്നു, മക്കളൊരു യാസീൻ ഓതുന്നു, ഒരു ഫാത്തിഹ ഓതുന്നു, നമ്മൾ രക്ഷപ്പെട്ടു പോയി. ഞാൻ എന്റെ ഉപ്പമാരോട് പറയുന്നു, നിങ്ങളെ മക്കളുണ്ടാകും റോട്ടിൽ തെണ്ടി നടക്കുന്നു, നിങ്ങൾ നോക്കണം നാളെ വയലിന് വരുമ്പോ നമ്മളെ മക്കള് സദസ്സിൽ വന്നിരിക്കണം, അവര് വയല് കേൾക്കണം. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഞാൻ ചെറിയ മുത്താലിബ് ചെറിയ കുട്ടിയായ സമയത്ത് ഒരു നാലാം അഞ്ചാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, എന്റെ വാപ്പാന്റെ അരികിൽ നിന്ന് ഒരു അടി കിട്ടിയത് ഇപ്പവും ഞാൻ ഓർക്കുകയാണ്. എന്താണെന്നറിയോ, ഇതുപോലെ ഞാനും എന്താണ്, നമ്മള് നാട്ടിൽ വലിയ വയല് നടക്കും, വയല് നടക്കുമ്പോ ഈ കടല വിൽക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്, ഇതൊരു ബിസിനസ്സാണ്. അപ്പൊ പാപ്പാന്റെ നിബന്ധന എന്താണ്, ദുറസ് വിടണം, വയല് തുടങ്ങാൻ എന്താകും, 8 മണിക്ക് ദുറസ് വിടും, 9 മണിക്ക് വയല് തുടങ്ങും, കടല 8 മണി മുതൽ 9 മണി വരെ വിൽക്കാം. അത് മകരി പിന്നെ വീട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്ന് പള്ളിയിൽ വെക്കണം, അല്ലെ അപ്പുറത്തേ വീട്ടിൽ വെക്കണം. വയല് തുടങ്ങിയ സദസ്സിരുന്നോളണം. അപ്പൊ പാപ്പ ഭയങ്കര ദീനി ചിട്ടയാണ്. അങ്ങനെ എന്തായി, ഞാനും ജേസനും കൂടെ കടല വിറ്റ് തീർന്നില്ല. സാരയില്ല, നമ്മൾ ഇനി വിറ്റ് തീർന്നിട്ട് പോകാന്ന് കരുതി. വയലിങ്ങനെ തുടങ്ങി. അന്ന് വാപ്പെന്താണ്, അന്ന് വിട്ടു, ഒന്നും ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസം വയല് തുടങ്ങുന്നതിന് 5 മിനിറ്റ് മുമ്പ് വാപ്പ വന്നിട്ട് ഇങ്ങോട്ട് വിളിച്ചു, എന്നിട്ട് പള്ളി കൊണ്ടുവന്ന് ഉസ്താദിന്റെ മുമ്പിലിട്ട് ഒരു 2 അടി ഇങ്ങ് തന്നു. ഉസ്താദ് ആ വാപ്പാനെ പിടിച്ചു വെച്ചത് ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എന്തിനാ അടിച്ചെന്നറിയോ, അന്ന് ഞങ്ങൾ ഇന്നലത്തെ കടല നേരത്തെ വിറ്റ് തീരാത്തത് കൊണ്ട് ഇന്ന് ഹദ്ദാദിനും സുന്നത്ത് നിൽക്കാതെ ഹദ്ദാദി നിൽക്കാതെ പോയി. അതിനാണ് വാപ്പാന്റെ അടി കടല വിൽക്കാൻ പോയിട്ട് ഇപ്പുറത്ത് ജമാഅത്ത് സുന്നത്ത് നിസ്കാരം മേടിച്ചത്. ഇപ്പോഴും അതിൽ സന്തോഷം തോന്നാണ്, വാപ്പാൻ ഇങ്ങനെ കാണുമ്പോ ഈ അടി കിട്ടിയില്ലെങ്കിൽ ചിലപ്പോ നമ്മൾ കടലയായിട്ട് അങ്ങ് കടലിൽ പോകും. അതുകൊണ്ട് നമ്മൾ വേണ്ടത് നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണേ. നമ്മളെ മക്കളെ നമ്മൾ കൊശവന്റെ കയ്യിൽ മണ്ണ് പോലെയാണ്, മക്കളെ ചട്ടിയാക്കും, കൊശവന്റെ കയ്യിലുള്ളത് ചട്ടിയാക്കും, ചിലപ്പോ ഓടാക്കും, ചിലപ്പോ ഇഷ്ടികയാക്കും, പലതും ആക്കാൻ കഴിയും. നമ്മളെ മക്കളെ വളർത്തിയാൽ സ്നേഹം കൊടുത്ത് വളർത്തണേ, അതിന് മാതാപിതാക്കൾ അതിനുള്ള സാഹചര്യം ഒരുക്കണേ. മക്കളെ വളർത്തൽ ഇന്നെന്റെ വിഷയമല്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പറഞ്ഞാൽ അത് നീണ്ടുപോകും. ഞാൻ എന്റെ മോമിനീങ്ങളോട് പറയുന്നു, നിങ്ങൾ പറയട്ടെ നിങ്ങളെ വാപ്പാന്റെ
ഖബറും പുറത്ത്. ഈ വലിയ വാപ്പമാരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ പറയും ഉസ്താദേ നിങ്ങൾ ദുആ ചെയ്യണം മക്കള് നന്നാകാന്, അല്ലാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. ഇബ്രാഹിം നബി ദുആ ചെയ്തിട്ടുണ്ട്, നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്, ലോകത്തുള്ള അമ്പിയാക്കൾ മുഴുവൻ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മളെ മക്കള് നന്നാകുമെന്ന് കരുതി ദുആ നിർത്തല്ല. ഞാൻ ഇന്നലെയും എന്റെ വാപ്പക്ക് 100 ചില്ലാനും വയസ്സുണ്ട്, ഞാൻ കാണാൻ ചെന്നപ്പോ വാപ്പാനോട് ഞങ്ങൾ നന്നാകാൻ ദുആ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയട്ടെ മുഅ്മിനീങ്ങളെ, ഉപ്പാന്റെ ദുആ വല്ലാതെ മക്കൾക്ക് ഉപകാരപ്പെടും കേട്ടോ. നിങ്ങൾ നിരന്ന് ദുആ ചെയ്യണം, പക്ഷേ ദുആ ചെയ്താൽ മാത്രം പോരാ വാപ്പമാർ. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഖബറിൽ മരിച്ചു കിടക്കുമ്പോൾ റാസിദങ്ങൾ പറഞ്ഞു, ഇമാം ഖുർത്തുബിദങ്ങൾ രേഖപ്പെടുത്തി, ചില ഉപ്പമാര് ഖബറിൽ കിടന്ന് കരയുന്നു, തമുറു അഖാരി ബിജനബാതി കബീരി കന്ന അഖാരി ബിലം യഅരിഫൂനി. എന്തിനാ കരയുന്നതെന്നറിയുമോ, റബ്ബേ ഞാനുണ്ടാക്കിയ പറമ്പത്ത് വീട് വെച്ചിട്ട് അതാ അകത്ത് കൂടല് കഴിച്ചിട്ട് അയാളതാ സന്തോഷത്തിന് ജീവിക്കുന്നു എന്റെ മോന് എന്റെ മോള്. പക്ഷേ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പറമ്പില് അതാ വീടുണ്ടാക്കി താമസിക്കുമ്പോ എനിക്ക് ഒരു എന്റെ ഖബറും പുറത്ത് വന്നൊരു ഫാത്തിഹോദിയില്ലല്ലോ. എന്റെ പള്ളിയുടെ മുന്നിൽ കൂടെ നടന്നു പോകുമ്പോ എന്നോടൊരു സലാം എന്റെ മോന് പറഞ്ഞില്ലല്ലോ. വാപ്പ ഖബറിൽ നിന്ന് വിലപിക്കുന്നു കേട്ടോ. ആ ഒരു വിലാപം നാളെ നിങ്ങളും അനുഭവിക്കേണ്ടി വരും, മക്കളെ കൊണ്ട് ഞമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് ഇല്ലാതിരിക്കാനുള്ള വഴി എന്താണ്? എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ അല്ലെങ്കിൽ ഞായറാഴ്ച വൈകുന്നേരം മകന്റെ കൈപിടിച്ച് നിങ്ങളെ വാപ്പാന്റെ കബറിടത്തിൽ ഒന്ന് പോയി ഒരു ഫാത്തിഹോദി നിങ്ങൾ ചെയ്യൂ. എന്നാ നിങ്ങളെ മക്കള് നിങ്ങളെ മറക്കൂല, നിങ്ങളെ മക്കള് നിങ്ങളെ തള്ളൂല, നിങ്ങളെ മക്കള് നിങ്ങളെ അവഗണിക്കൂല. ഇല്ലെങ്കിൽ കബറിൽ കിടന്ന് കരയുന്നു, തമുറു അഖാരി ബിജനബാതി കബീരി. ഓ എന്റെ മോനന്റെ ഖബറിന്റെ അരികിൽ കൂടി ഇത് നടക്കുന്നു റബ്ബേ. കന്ന അഖാരി ബിലം യഅരിഫൂനി, എന്ന ഒരു പരിചയവും ഇല്ലാത്ത നിലക്ക് എന്റെ മകൻ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. ഇതിനേക്കാളും വലിയൊരു സങ്കടം അള്ളാന്റെ ദുനിയാവിലുണ്ടോ? അതുകൊണ്ട് നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് മക്കളുണ്ടായാൽ അതൊരു ഭാഗ്യമാണ്, അള്ള തരട്ടെ എന്നല്ല. ചില മനുഷ്യന്മാരെ വിളിച്ചിട്ട് അല്ലാഹു സ്വർഗത്തിൽ വലിയ സ്ഥാനത്ത് പോയിരുന്നോ, വിഐപികളെ സെക്ഷനിൽ പോയിരുന്നോ? ഇയാള് ചോദിക്കും, ഞാന് അത്ര വലിയ ആളെന്നല്ല, നമ്മളെ പള്ളിയിൽ ഉസ്താദിന്റെ കൂടെയാ എന്നെ ഇരിക്കുന്നത്, ഞാനെന്ന ആടൻ മനുഷ്യനല്ലേ, അതെന്താ എനിക്ക് ഇത്ര വലുത്? പറയുന്നു, അത് മറ്റൊന്നുമല്ല, ബിസ്തിഗ്ഫാരി വലദികാ. ഇബ്നു മാജു ഉദ്ധരിച്ച ഹദീസാണ്, ബിസ്തിഗ്ഫാരി വലദികാ. നിന്റെ മകൻ നിനക്ക് പൊറുക്കലിനെ ചോദിച്ചു അള്ളാഹുവിനോട്, നീ പൊറുക്കലിനെ ചോദിക്കുന്ന നിലക്ക് നിന്റെ മകനെ വളർത്തി, അതുകൊണ്ടാ. അപ്പോൾ മക്കളുണ്ടാകൽ അത് കല്യാണത്തിന്റെ ഒരു ലക്ഷ്യമാണ്. അല്ലാഹു നമുക്ക് നല്ല മക്കളെയും നല്ല സന്തോഷവും നൽകട്ടെ. ഇനി ഞാൻ വിഷയത്തിലേക്ക് ഒന്നുകൂടെ വരട്ടെ. കല്യാണം എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാണ്? അത് സ്നേഹിക്കാനുള്ളതാണ്, അത് സന്തോഷിക്കാനുള്ളതാണ്, വെറുക്കാനുള്ളതല്ല. ചിലര് കുടുങ്ങി ഉസ്താദ് വേണ്ടില്ല, വേണ്ടില്ല എന്ന് പെണ്ണിട്ടിരുന്നു.
നിങ്ങൾ ആരും അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് എന്നല്ല. ആരും ഒണിച്ചുകൊണ്ടോ ഇനി ഭാര്യയും ഭർത്താവും തെറ്റിയിട്ടുണ്ടെങ്കിൽ പോകുന്നവരെ നമ്മൾ അങ്ങനെ വിചാരിക്കാം, ഇത് പറയാൻ പോവാ ഇനി നമ്മളെ കൊണ്ടാണ്, അതേ ഞാൻ വിടട്ടെ. ആരൊണിച്ചു പോരു. അപ്പോ ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ജീവിക്കണം. അതിനെന്താ സ്നേഹമില്ലാണ്ട് ജീവിക്കുന്നത്? അതിന് കുറച്ച് പ്രശ്നങ്ങൾ ഇൻഷാല്ലാ എന്റെ ഭയ നിങ്ങൾ നാലും മനസ്സിൽ നിൽക്കുക. നാളെ മുതൽ ഇൻഷാല്ലാ നിങ്ങളെ ഭാര്യയെ നന്നാവൂ, നിങ്ങളും നന്നാവും. അത് സ്വകാര്യം പറയാം. ചില ആളുകളുടെ കുഴപ്പം ചങ്ങായി മൂന്ന് പെണ്ണ് കിട്ടി എന്നിട്ട് നമ്മളെ എന്നോട് പറഞ്ഞു ഉസ്താദ് നിങ്ങളും ദ്വേർക്കണം. എന്തിനാ മൂന്ന് പെണ്ണ് കിട്ടി? ഒന്നൊരു കോലായില്ല. ഞാൻ പറഞ്ഞു എന്ത് കോലായില്ല? ഒന്നും എല്ലാത്തിന്റെ സ്വഭാവം മോശം. ഞാൻ ഇയാളെ പറ്റി ഞങ്ങള് ചെറിയ ഇക്കറിയല്ല അടുത്താഴ്ച വരുന്നത്. അങ്ങനെ ഞാൻ ഇയാളെ ഒരു സുഹൃത്തിനെ വിളിച്ച് ഞാൻ ചോദിച്ചു. ചിലർക്ക് മനസ്സിലാവൂല, ചിലർ കണ്ണാടി നോക്കി, കണ്ണാടിയിലുള്ള ചങ്ങായിന്റെ മുഖത്ത് എന്തോ സാധനം കണ്ണാടി ഇങ്ങനെ തട്ടിയാൽ ഒരു കണ്ണാടി ഇങ്ങനെ നോക്കുമ്പോ എന്താ കണ്ണാടിയിലുള്ള ചങ്ങായിന്റെ മുഖത്ത് എന്തോ ഒരു സാധനം, ഒരു ചോറ് വെച്ച രണ്ട് ബറ്റുണ്ട് ഇവിടെ ചോറിന്റെ അല്ലെ, പത്തിരി കഷ്ണം അത് കണ്ണാടി ഇങ്ങനെ തട്ടണം. അതെവിടെ തട്ടണ്ടേ? അവനെ മറ്റേ മുഖം തട്ടണം. ഇതുപോലെയാണ് ചങ്ങായി. ഈ ആള് മൂന്ന് പെണ്ണ് കെട്ടിട്ട് ഈ മൂന്ന് പെണ്ണിന്റെ മുഖത്ത് ഇങ്ങനെ തട്ടി കൊടുക്കും. സംഭവം മോശ ഇയാളാണ്, മോശം ഇദ്ദേഹം പഠിക്കണത്. ഞാനാണ് മോശം, നമ്മൾ ആരും മനസ്സിലാക്കരുത്. നിങ്ങളും തികഞ്ഞ ആളല്ല, ഞാനും തികഞ്ഞ ആളല്ല. നമ്മളാദ്യം സ്ത്രീകൾ നല്ലോണം ഇന്ന് കേട്ടോളി, ഇപ്പൊ പറയാൻ പോകുന്നത് ആണുങ്ങളെയാ. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ പെണ്ണുങ്ങളെ പറയും. അയ്യാ നിങ്ങൾ പോവാൻ വേണ്ട, ആണുങ്ങളിൽ നീ പോയത്. അപ്പോ അത് ശരിയാണ്, പുലയിൽ അടി കൂടുന്നത് ശരിയാണെങ്കിൽ, ഞാനിപ്പോ എന്റെ മകള് മലപ്പുറം ജില്ലയിൽ ഒരു ഹിഫ്ളിൽ ഖുർആനിൽ പഠിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മളെ മക്കളെ ഒക്കെ ഹാഫിളുകളാക്കി തരട്ടെ. അള്ളാഹു വലിയ മുത്തഖീങ്ങളും ആലിമീങ്ങളും ആക്കി തരട്ടെ. നമ്മളെയും അള്ളാഹു കൂട്ടത്തിൽ പെടുത്തട്ടെ. ചെന്നപ്പോ എന്നോട് എന്റെ ഒരു സുഹൃത്താണ് അവിടെ ഉള്ള ഒമാനിലെ ഖലീൽ തങ്ങളുടെ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ മാനേജർ എന്നോട് പിന്നെ പറഞ്ഞു പറഞ്ഞു സ്ഥാദേ മൂന്ന് കുട്ടികളെ ഞാൻ ഇക്കൊല്ലം പെട്ട് പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ കുട്ടി എങ്ങനെയാണെന്ന് ചോദിച്ചു, ഇപ്പോഴത്തെ സ്ഥാപനം എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു, നമ്മളൊക്കെ സ്നേഹിക്കുന്ന അതിന് പ്രചരണം നടത്തുന്ന ആളുകളാണ്. എന്നോട് പറഞ്ഞു മൂന്ന് കുട്ടികളെ ഇവിടുന്ന് കൊല്ലം പുറത്താക്കാൻ തീരുമാനിച്ചിരുന്നു. ഞാൻ ജാനല പുറത്താക്കുന്നത് ഭയങ്കര കച്ചറിയാണ്. കച്ചറ എന്താന്ന് ചോദിച്ചോക്കുമ്പോ എന്താ ഈ കുട്ടികൾ നല്ല ഉഷാറുള്ള വീടാണ്, നല്ല തെക്കുവുള്ള ആചിയമാരൊക്കെയാണ്, ഇത് ഖലീൽ തങ്ങളോട് റെക്കമെൻഡ് ചെയ്ത് എടുത്തതാണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞാൽ എവിടെയെങ്കിലും കേൾക്കുവോ? ഖലീൽ തങ്ങളൊന്നും പറയില്ലേ? അപ്പോ പയന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പൊ ഏതായാലും ഞാൻ പറയട്ടെ, സ്ഥാപനം പറഞ്ഞു പോയി, ആദ്യം പറയാണ്ട് പറയല്ലേ. അപ്പോ അങ്ങനെ എന്നോട് പറഞ്ഞു, വളരെ പ്രശ്നമുണ്ട്. എന്താ സുബ്ഹാന ജല്ല ജലാലു, ചില രക്ഷിതാക്കള് അവര് തമ്മിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ അടികൂടും, അവര് വീട്ടിൽ നിന്ന് അടികൂടും, എന്നിട്ട് അവരെന്താണ് നല്ല അടികൂടിയിട്ട് മക്കളിത് കണ്ടു പഠിക്കല്ലേ, മക്കളിത് കണ്ടു പഠിക്കൂലേ, ഉപ്പമാര് അടികൂടുന്നത് ഉമ്മയും തമ്മിൽ. وهل يرجى لأطفال كمال إذا ارتضعوا سديا ناقصات ശരിക്ക് കേട്ടോളൂ, മഹാന്മാര് പറഞ്ഞൊരു വിഷയമുണ്ട്, ഒരിക്കലും വളഞ്ഞ വടിക്ക് നേരെയുള്ള നികലുണ്ടാകൂല. വളഞ്ഞ വടിക്കെങ്ങനെയാണ് നേരെയുള്ള നികലുണ്ടാകുന്നത്? നല്ല ഫലപുഷ്ടിയുള്ള നല്ല മണ്ണില് മുളക്കുന്നത് നമ്മളൊരു സാധനം കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ അതില് നല്ല അടക്കയുണ്ടാകും, മാങ്ങയുണ്ടാകും, തേങ്ങയുണ്ടാകും. പക്ഷേ നമ്മളൊരു പാറയുടെ മുകളിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ അങ്ങനെ കായി കിട്ടൂല. അതുകൊണ്ട് നമ്മളെ മക്കള് നന്നാകണോ? വഹല്ലി
الرجال أطفال كمال إذا ارتضعوا صدي الناقصات അതാ മോശപ്പെട്ട സ്വഭാവമുള്ള ഉമ്മാന്റെ പാല് കുടിച്ചാൽ മോശപ്പെട്ട ഒരു ഉപ്പ ആ ഉപ്പയുടെ ഭാര്യയുടെ പാല് കുടിച്ചാൽ ആ ഉപ്പയുടെ ബീജത്തിൽ നിന്ന് മക്കളുണ്ടായാൽ മക്കള് നന്നാകൂല മക്കള് നന്നാകൂല അതുകൊണ്ട് നമ്മൾ വേണ്ടത് മക്കള് നന്നാകാൻ വാപ്പമാരെ ശ്രദ്ധിക്കണം നമ്മൾ സൗഹാർദ്ദത്തിൽ ജീവിക്കണം എന്ന് മാത്രമല്ല ഞാൻ നിങ്ങളോട് പറയട്ടെ സന്തോഷമുള്ള മക്കളുണ്ടാകാനും സന്തോഷമുള്ള കുടുംബജീവിതം ഉണ്ടാകാനുമുള്ള വഴി എന്താണ് നിങ്ങൾ കണ്ടില്ലേ ഒരു വാപ്പ ഒരു ദിവസം ഉമറുബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഓടി വരുന്നു ഓടി വന്നിട്ട് ഉമറുബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു ഓ ഉമർ തങ്ങളെ എന്റെ മകൻ എന്നെ അടിച്ചു കളഞ്ഞു എന്റെ മകൻ ഉപ്പയായ എന്നെ ചാട്ടവാറുകൊണ്ട് അടിച്ചു കളഞ്ഞു ഉമറുബ്നുൽ ഖത്താബ് തങ്ങൾ എന്റെ ഭരണകാലത്തോ അതാ ഇവിടെ ഇരിക്കൂ അവിടെ ഇരുത്തുന്നു കഴിയുമ്പോഴതാ ഒരു വലിയ ചാട്ടവാറുമെടുത്ത് ഒരു കാട്ടാള വേഷത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഓടിങ്ങ് വന്നു ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ ഇതാരാ ഇത് തന്നെയാണ് ഉമർ തങ്ങളെ എന്റെ മകൻ ഇവൻ തന്നെയാണ് ഉമർ തങ്ങൾ പറഞ്ഞു ഇരിക്കണം അവിടെ നീ ആരാണെന്ന് ചോദിച്ചു ഒറ്റ ഞെട്ടിക്കലാണ് ഇരിക്കാനാണ് പറഞ്ഞത് നീ ആരാണ് മാ തഖാഫില്ലാ ഫീ ഹുഖൂഖി വാലിദൈ നിന്റെ ഉപ്പാനോട് ഇങ്ങനെ തോന്നിവാസം ചെയ്യുന്നതിന് എനിക്കൊരു പേടിയുമില്ലടാ നല്ല ദേഷ്യത്തിലൊരൊറ്റ സംസാരമാണ് നല്ല ഒരു വയലങ്ങ് പറഞ്ഞു കൊടുത്തു മോനെ ഉപ്പാനെ ഇങ്ങനെ ബഹുമാനിക്കണം ഉപ്പയെ ഇങ്ങനെ ആദരിക്കണം ഇങ്ങനെ ഉപ്പയോടിങ്ങനെ ബാധ്യതയുണ്ട് വിഷയങ്ങൾ ഇങ്ങനെ ഉമറുബ്നുൽ ഖത്താബ് തങ്ങളങ്ങ് പറഞ്ഞു കൊടുത്തപ്പോ അപ്പൊ ഉമർ ഖത്താബിനോട് ചോദിച്ചു ഫഖാല ലിബ്നു ഉമർ ഖത്താബ് തങ്ങളോട് ഒരു സംശയമുണ്ട് ഞാൻ ചോദിച്ചോട്ടെ ആ ചോദിച്ചോ യാ അമീറൽ മുഅ്മിനീൻ അമാ ലിബ്നി അലാ വാലിദിഹി ഹഖ്ഖു പറഞ്ഞൊക്കെ ഉപ്പാൻ അങ്ങനെ ബഹുമാനിക്കണം ഉപ്പാൻ ഇങ്ങനെ നോക്കണം ഉപ്പാൻ അങ്ങനെ ചെയ്യണം ഉപ്പാൻ ഇങ്ങനെ ചെയ്യണം ഉപ്പാൻ ഇങ്ങനെ ബഹുമാനിക്കണം ഉപ്പാക്ക് മക്കളോട് വല്ല കടമയും ഉണ്ടോ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഞാൻ അതെ അഞ്ച് കടമ അല്ലെങ്കിൽ നാല് കടമ ഉപ്പാക്കുമുണ്ട് ഒന്നാമത്തത് അയ്യസ്തഞ്ജിബ ഉമ്മഹു കല്യാണം കഴിക്കുമ്പോ ശ്രദ്ധിച്ച് കല്യാണം കഴിക്കണം ഇതാണ് ഞാൻ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാർക്കാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞത് ചെറുപ്പക്കാരെ റോട്ടും വന്ന് നല്ലോണം ചിരിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കലല്ല ട്രെയിനിൽ നമ്മൾ കൂടെ പോകുമ്പോ അതാ നമ്മളെ എത്തിരുന്ന് മടിയിൽ തലവെച്ച് കിടക്കുന്ന പെണ്ണിനെയല്ല അങ്ങനത്തെ പെണ്ണിനെയൊന്നും കല്യാണം കഴിച്ച് പെട്ടു പോകണ്ട മക്കളെ തൽക്കാലത്തേക്ക് ഹാപ്പിയാണ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ മക്കളുണ്ടാകൂല അല്ലെങ്കിൽ ഉള്ള മക്കൾ നന്നാകൂല നിങ്ങളെ ജീവിതവും ഉണ്ടാകൂല അല്ലാഹുവിന്റെ റസൂലിന്റെ ശിഷ്യനായ ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ പറയുന്നു ഒന്ന് അയ്യസ്തഞ്ജിബ ഉമ്മഹോ ഉമ്മ നല്ലതായിരിക്കണം എന്ന് പറഞ്ഞ പെണ്ണ് നല്ലതായിരിക്കണം രണ്ടാമത് വഹസ്സനിസ്മഹോ മക്കൾ ജനിച്ചാൽ നല്ല പേരിടണേ നിങ്ങളെ നാട്ടിൽ എനിക്കറിയില്ല ഞങ്ങളെ നാട്ടിലൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉസ്താദേ എന്താണ് കുന്ത്രാണ്ട് അതിന്റെ അർത്ഥം എന്താ ഒരു പേരിങ്ങനെ ഓലിക്ക് ഇങ്ങനെ തോന്നാണ് ഉപ്പാന്റെ പേര് ഉപ്പാന്റെ കേന്നുള്ള ഉപ്പാന്റെ ഇവിടെ ഉണ്ടത് ഇവിടെ ഉണ്ട പരിപാടി എന്തെങ്കിലും കുന്ത്രാണ്ട ഞാന് അങ്ങനെ എന്തൊക്കെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു കൊടുക്കല സുബ്ഹാന ജല്ല ജലാലു നല്ല പേരത്തിനുണ്ട്
ജനങ്ങൾക്ക് അത് വിളിച്ചു. എന്നോട് ഒരു ദിവസം ഒരാള് റോട്ടം കൂടി ഇങ്ങനെ വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോവാ, തിരക്കായിട്ട് നമ്മള് സുഹൃത്താണ്. അങ്ങനെ എന്റെ കുട്ടി ആൺകുട്ടിയാ, ഒരു പേരുണ്ട്. ഞാൻ ചോദിച്ചു നല്ല സന്തോഷമുള്ള പേര് അല്ലേ? ഞാൻ പറഞ്ഞു എന്താണ്, ഞാൻ പറഞ്ഞു എന്താണ് നല്ല, ഞാൻ പറഞ്ഞു മുഹമ്മദ് സഹീൽ എന്നിട്ടോ. അതൊന്നും കേൾക്കാത്ത പേരായിട്ട് അന്ന് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ദിൽഖൂസ് ഇട്ടോ പറഞ്ഞു. ഞാനെന്ത് പറഞ്ഞതാണ്, ദിൽഖൂസ് എന്ന് പറഞ്ഞാല് ഹൃദയത്തിന് സന്തോഷം എന്നാണ് ഉറുദുവിലാണ് അറിഞ്ഞതല്ല. അപ്പോ അപ്പോ ഇപ്പൊ അടുത്ത് എന്റെ പുരയിൽ നോക്കുമ്പോ ഈ കുട്ടി അപ്പോ അപ്പുറത്തുനിന്ന് പറഞ്ഞു ഇതാ എന്നോട് എന്റെ ഭാര്യ പറഞ്ഞു ദിൽഖൂസ് ഉണ്ട് നിങ്ങള് പേരിട്ട് എന്റെ ചെന്നോട്ട് സംഭവം പഠിച്ചോനെ. ഞാന് ഇട്ടെന്ന് പറഞ്ഞ പേരിയാലാ പറഞ്ഞു കൊടുത്തു. പക്ഷെ നമ്മൾ ഓടുന്ന ഓട്ടത്തിൽ ഞാൻ വെറുതെ പറഞ്ഞത് ദിൽഖൂസ് ഇട്ടോ, അതുകൊണ്ടോ ഇട്ടു എടുത്ത്. എന്ത് മനുഷ്യന്മാരാണ്! ഞാൻ പറയ ജനങ്ങൾക്ക് എന്തെങ്കിലും പേരിടുന്നേ ഉള്ളൂ, അത് കേൾക്കാത്ത ഭയങ്കര ഇഷ്ടപ്പെട്ട ലോക പേര്. ഇയാളത് ജനങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായ ഇതുവരെ ആരും കേട്ടിട്ടില്ല, ഇടിമയം പോലെ ദിൽഖൂസ്. എന്താ ഞാൻ പറയാം, അങ്ങനെ എന്റെ പേരുണ്ട്. നിങ്ങൾ കണ്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോയി കഅബത്തിന്റെ അരികിൽ കൊണ്ടുപോയി പേരിട്ടു. എന്താ പേരിട്ടത്? മുഹമ്മദ് അബ്ദുൽ മുത്തലിബ് പേരിട്ടു. തിരിച്ചു കൊണ്ടുവരുമ്പോ ആളുകൾ ചോദിച്ചു ഇരിമ സമ്മൈ തബനക്ക മുഹമ്മദ്, എന്താ പേരിട്ട് മുഹമ്മദ്? അതാ മുഹങ്ങൾ ഉപ്പാന്റെ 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 പേരല്ലേ പഴയകാലത്തെ കിടലി, ഇതെന്താ നിങ്ങൾ പേര് മാറ്റിയിട്ടത്? മറുപടി, മുഹമ്മദ് എന്ന് പറഞ്ഞ വാചകത്തിന്റെ അർത്ഥം സ്തുതിക്കപ്പെടുന്നവനെന്ന. ഇതിങ്ങനെ വിളിച്ചാൽ ലോകം മുഴുക്കെ എന്റെ മകൻ സ്തുതിക്കപ്പെടുന്നവനാകണം. നല്ല പേരിടണോ. നിങ്ങൾ കണ്ടില്ല ഹബീബായ നിമിത്തങ്ങളുടെ അരികിലേക്ക് ഒരു പെൺകുട്ടി വന്ന് ചെറിയ മോള് വന്നപ്പോ നല്ല മോള്, നാല് വയസ്സല്ല, പുഞ്ചിരിക്കുന്ന തുള്ളിച്ചാടുന്ന ഒരു മോള്. അള്ളാന്റെ ഹബീബ് അരികിൽ വിളിച്ചു, മോളെ പൊന്നുമോളെ മസ്മുക്കി എന്റെ പേരെന്താ? കുട്ടി പറഞ്ഞു വാചകത്തിന്റെ അർത്ഥം മനസ്സ് കുടുസായ അല്ല, നീ മനസ്സ് കുടുസായവളല്ല, നീ മനസ്സിൽ ഓലമുള്ളവളാ, അതുകൊണ്ട് നിന്റെ പേര് നെയിം ചേഞ്ച് ചെയ്തു ഇസ്മുക്കി സഹില മുഹമ്മദുർ റസൂലുള്ളാഹി. എന്റെ മോളെ പേര് സഹില എന്നാണ്. എത്ര പറയാനുണ്ട്, നല്ല പേരിടണം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, പിന്നെ എന്താണ്, ഖുർആനും ദീനും പഠിപ്പിക്കണം. നമ്മളെ പെൺകുട്ടികളെ ഖുർആനും ദീനും പഠിപ്പിക്കണം, ആൺകുട്ടികളെയും പഠിപ്പിക്കണം. ഞാൻ ഇവിടെ മദ്രസയിൽ എത്ര വരെ ഉണ്ടെന്ന് ഞാൻ അറിയില്ല, പത്താം ക്ലാസ് വരെ ഉണ്ട് അൽഹംദുലില്ലാ. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഒന്നാം ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് ഉസ്താദേ? 13. പത്താം ക്ലാസ്സിലോ 3 ഉസ്താദിന് പറയാതൊരു വടി. നിങ്ങളെ കൂടിയ ഉസ്താദ് 10 മരിച്ചേതാ? അപ്പോ ഞാൻ പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയല്ലേ. 13 കുട്ടികൾ ഒന്നാം ക്ലാസ്സിന്, 10 ക്ലാസ്സിൽ എത്തുമ്പോഴേക്ക് എങ്ങനെയും 13 പോന്നെ. എന്താണത് കാരണം? അത് ഉപ്പാക്ക് തോന്നാ 7 ക്ലാസ്സിൽ എത്തുമ്പോ ഇനി എന്റെ മോള് സ്കൂള് പഠിക്കട്ടെ. എന്നിട്ട് ഏതെങ്കിലും ഇന്നലെ ഇവിടെ പ്രസംഗിച്ചു പറഞ്ഞു, ഞാൻ ഇപ്പൊ കടക്കുന്നില്ല, ഏതെങ്കിലും കണ്ടവരുടെ കൂടെ ഒളിച്ചോടാ. നിങ്ങൾ ദ്വാരക്കൻ, എന്റെ മോൾ ഇങ്ങനെയായി പോയി. ദ്വാരക്കനല്ല, കൊലക്കേടുത്ത് തങ്ങൾ തിരിയാ വേണ്ടി. കാരണം പഠിപ്പിക്കൂല. അള്ളാന്റെ ഹബീബ് പറഞ്ഞതല്ലേ ദീന് പഠിപ്പിക്കണോ? മുഹമ്മദുർ റസൂലുള്ളാഹി. നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഞാൻ എന്ത് വിഷയത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല, ഞാൻ പറയട്ടെ. മക്കള് നന്നാകണം. പോരാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു ദീന് പഠിപ്പിക്കണം. അങ്ങനെ കൊറേ വിഷയമങ്ങ് പറഞ്ഞപ്പോ ഈ ചെറുപ്പക്കാരൻ ഉപ്പാന്റെ മുഖത്ത് നോക്കി പറയുന്നു, എന്റെ ഉപ്പാ ആടിന മേക്കല പണി. അങ്ങനെ ആടിന മേക്കാൻ പോകുമ്പോ ഒരു സിന്ധിക്കാരിയായ പെണ്ണിനെ കണ്ടു, ഹോളിങ് കെട്ടി പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. ഖത്താബിനോട് പറയാ, കുറഞ്ഞ മഹറേ കൊടുക്കണ്ടു എന്ന് പറഞ്ഞപ്പോ ഓളെയും കൂട്ടി ഇങ്ങ് പോന്നതാണ്.
പിന്നെ കേക്കണോ എന്നെ എനിക്ക് പിട്ട പേരിങ്ങക്ക് കേക്കണോ സമ്മാനി ജോയില എന്റെ പേര് കരിക്കട്ടാന്നാണ് ഉമർ ഖത്താബിനോട് പറയാണ്. മൂന്നാമത്തത് എനിക്ക് എന്റെ ഉപ്പ പഠിപ്പിച്ചത് എന്താണെന്നല്ലേ, ഏഴാം വയസ്സിൽ ആറാം വയസ്സിൽ എന്നോട് പറഞ്ഞു മോനെ വരൂ, അവര് പത്ത് ആടിനെ എന്റെ കയ്യിൽ തന്നിട്ട് എന്നോട് പറഞ്ഞു ഈ ആടിനെ ഈ ബൗണ്ടറിയിൽ നിന്ന് മേക്കണം, ഈ ബൗണ്ടറി അങ്ങ് വിടുമ്പോ അടിച്ചിട്ട് ഈ ബൗണ്ടറി തന്നെ ആക്കണം, കാരണം ഉപ്പ ഈ ആടുങ്ങൾക്കറിയില്ല ചെന്നായ പിടിക്കൂന്ന്. അങ്ങനെ എന്നെ ഉപ്പ പഠിപ്പിച്ചത് ആടിനെ മേക്കാനും അപകടം വരുമ്പോ അടിക്കാനുമാണ്. ഇതേപോലെ ഉപ്പാക്കിപ്പ അങ്ങനെ നടന്നുകൂടെ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ, അങ്ങനെ ഞാൻ ഉപ്പാനോട് പറഞ്ഞു നിങ്ങൾ പുറത്തെടയാൻ പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ ഉപ്പ എന്താണ് പിന്നെയും ഞാൻ രണ്ടു ദിവസം മുമ്പ് വന്നു നോക്കുമ്പോ പുറത്തിറങ്ങി പോയിക്കുന്ന് വീണ് കാല് പൊട്ടിയാൽ പ്രശ്നമല്ലേ. ഞാൻ ഉപ്പാനോട് ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു പൊരയിലിരുന്നോളോ, ഇന്ന് വന്നു നോക്കുമ്പോ ഞാൻ നോക്കുമ്പോ എന്താ കാണുന്നത്, ഉപ്പ വീണ്ടും പുറത്തിറങ്ങി നടക്കുകയാണ്. എനിക്ക് ഉപ്പ പഠിപ്പിച്ചത് അപകടം വരുമെന്ന് വേണ്ടാൽ കൊടുക്കണം ചാട്ടവാറുകൊണ്ട് നാട് ഞാൻ അങ്ങ് കൊടുത്തതാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ തിരിഞ്ഞിങ്ങ് നിന്നോ ഉപ്പാനോട് ചോദിച്ചേ വാപ്പാ فالتفت عمر رضي الله عنه الى النبي وقال تقول ابني يعقني എന്റെ മകൻ എന്നെ കടങ്ങാറാക്കി കളഞ്ഞു ബുദ്ധിമുട്ടിച്ച് കളഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നല്ലേ. فقد اعتقته قبل ان يعقا ആദ്യം തോന്നിയാസം ചെയ്തത് നിങ്ങളാണ്, കുമ്മലി പോടാ എണീറ്റിട്ട് അടികിട്ടി ഇങ്ങോട്ട് വരികയല്ലേ തോന്നിവാസവും ചെയ്തിട്ട് ഉമറുബിനിൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു പോയി. നല്ല മക്കളുണ്ടാകണം, അല്ലാഹു നമുക്ക് മക്കളെ തരട്ടെ. അപ്പം ഭാര്യ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടത് നല്ല സ്നേഹമുള്ള കുടുംബ ജീവിതം വേണം. അതിന് ചിന്തിക്കേണ്ടത് നിങ്ങൾ പരസ്പരം സ്നേഹമുള്ള ജീവിതം കാണിക്കണം. ഓ ചെറുപ്പക്കാരെ ഭാര്യമാരെ തല്ലരുത്. റസൂലുള്ളാഹിന്റെ ഒരു ചെറുപ്പക്കാരൻ വരുന്നു, നബി തങ്ങളെ എനിക്ക് കല്യാണം കഴിക്കണം, എന്നോട് എന്താ തങ്ങൾക്ക് പറയാനുള്ളത്, എന്നോട് എന്താണ് തങ്ങൾക്ക് ഉപദേശിക്കാനുള്ളത്. അല്ലാഹുവിന്റെ റസൂൽ അതാ ഉപദേശിച്ചു, സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചു മോനെ നീ കല്യാണം കഴിച്ചോളോ. കല്യാണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, നീ ഭക്ഷണം കഴിക്കുമ്പോൾ നീ അവൾക്ക് ഹലാലായ ഭക്ഷണങ്ങളെ തിന്നാൻ കൊടുക്കാവൂ. ഒന്നാമത്തത് അതാണ്. രണ്ടാമത്തത് നീ ഭാര്യയെ അടിക്കാനല്ല ഉപ്പ നിനക്ക് കല്യാണം കഴിച്ചു തരുന്നത്. കല്യാണത്തിന്റെ മുമ്പ് ഉപ്പ കൈപിടിച്ച് പറഞ്ഞൊരു വാചകം എന്താ അർത്ഥം അറിയോ? നിങ്ങൾ വിചാരിച്ച അത് നിക്കാഹാണെന്ന, അല്ലാതെ അതിന്റെ മുമ്പുള്ള ഖുതുബയാ. എന്താണ് ഉപ്പ കൈപിടിച്ചിട്ട് പുതിയാപ്പിള്ളോട് പറഞ്ഞെന്നാ അറിയോ? എന്റെ മോളെ കെട്ടിച്ചു തരുന്നുണ്ട്, അല്ലാ പറഞ്ഞ പോലെയാ കെട്ടിച്ചേരുന്നത്. എന്താണ് അല്ല പറഞ്ഞെന്നറിയോ? എന്റെ മോളെ നല്ലോണം നോക്കണം, ഇനി എനിക്ക് പറ്റുന്നില്ലേ. നിങ്ങൾ മെല്ലെ നല്ല നിലക്ക് എന്താക്കി മോളെ ഇടങ്ങാറാക്കും, ബുദ്ധിമുട്ടിക്കൊന്നും വേണ്ട, തലാക്ക് തരൂലെന്ന് പറയണ്ട, കൊടുത്തേക്കണം. ഒക്കുപോലെ എന്താണ് അവൾ ഇടങ്ങാറാകണ്ട, ഞാൻ കെട്ടിയോണ്ട് ഒരു പെണ്ണ് ഇടങ്ങാറാണോ, വേണം പോയിട്ട് നല്ലോണം ജീവിച്ചോട്ടെ, തലാക്ക് അങ്ങ് കൊടുത്തേക്കണം. പറ്റൂലെങ്കിൽ ചിലരുണ്ട് ഞാൻ തലാക്ക് തരൂല, ഇന്നെ പറ്റാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ ഞമ്മള് നന്നാകണം. ചിലരുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഭയങ്കര നിസ്കാരവും നോക്കുമാ, പക്ഷെ എന്തില്ല ഭാര്യമാര് ശരിക്കും നോക്കൂല, അവർക്ക് നല്ലോണം ഭക്ഷണം കൊടുക്കൂല. റസൂലുള്ളാഹി മറ്റൊരു ഹദീസ് ഉണ്ട്, ഇദാ തഈം താ തഈം ഹാ, നീ പോയിട്ട് നല്ല തന്തൂരി ചിക്കൻ ഒക്കെ ഹോട്ടലിൽ കയറ്റുന്നു ഒരേ ലോക്കോ, ഭാര്യക്ക് മത്തിച്ചാറിഞ്ഞോ, അത് ശരിയാവൂല, കൊണ്ട കൊടുക്കണം അവക്ക് നല്ല ഭക്ഷണം. ചിലര് പഠിച്ചോനെ ഇതൊക്കെ പറഞ്ഞ ഇന്ന് പോരേ ജീവിക്കാൻ കഴിയുമല്ലോ. എന്നാലും ഞാന് കുടുംബ ജീവിത ഒരു സ്ഥലത്ത് മൂന്ന് ദിവസം വേദന, അപ്പൊ ഒന്നാമത്തെ ദിവസം ഭാര്യയും ഭർത്താവിന്റെ ഒരു ദിവസം തന്നെ അങ്ങ് പറഞ്ഞു, കല്യാണം കഴിക്കേണ്ട അതിന് മുമ്പിലത്തെ ദിവസം പറഞ്ഞു, അവസാനം പിന്നെ എന്താണ് മക്കളെ പോരേണ്ട പിറ്റേ ദിവസം പറഞ്ഞു. അപ്പൊ എന്നോട് സ്റ്റേജിൽ ഇരിക്കുന്ന ഒരു ഉസ്താദ് പറഞ്ഞത്, ആ നാട്ടുകാരനാണ് അയാളെ ഭാര്യയുണ്ട്,
ഞാൻ ആകെ പേടിച്ചു നടിച്ചു നടിച്ചു. എന്താന്ന് വെച്ചാ നിങ്ങൾ പറയോ ഭാര്യ നോക്കണം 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 എന്റെ വേദറിഞ്ഞപ്പോ എന്റെ പെണ്ണുങ്ങൾ എന്റെ മൊബൈൽ ഇങ്ങനെ അടിക്കുക, ഇല്ല അർത്ഥം കേട്ടോളിയും കേട്ടോളിയും. കൊറച്ച് കഴിഞ്ഞ് നിങ്ങൾ പെണ്ണുങ്ങളാ പറയാൻ തുടങ്ങിയപ്പോ ഞാൻ അങ്ങോട്ട് അടിച്ചു കേട്ടോളി കേട്ടോളി ഞാൻ പറഞ്ഞു തന്നെ. നിങ്ങളൊക്കെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പോരയിൽ ഉറങ്ങലുണ്ടാവില്ല നിറച്ചു. അപ്പോ അതേപോലെ എല്ലാരെയും പറയും പറയും പറയും. ഞാൻ എന്റെ സഹോദരന്മാരോട് പറയുന്നത്, നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, നല്ല സ്നേഹമുള്ള കുടുംബജീവിതം വേണം, എന്തൊരു സന്തോഷം ഉണ്ടാവും വീട്ടിൽ. സുബ്ഹാനല്ലാഹ്. അതിന് വേണ്ടത് എന്താണ്? അതിന് വേണ്ടത് ഒന്ന്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഭാര്യയും കൊടുക്കണം. പിന്നെ ഭാര്യയുടെ ആവശ്യ നിർവഹണങ്ങൾ, അവരുടെ ശാരീരികമായ വിഷയങ്ങളിൽ നന്നായി ഇടപെടണം. അതിനെന്താണ് ശറൈ എല്ലാം അനുവദിക്കുന്നില്ലേ? ചില ആളുകൾക്ക് ശാരീരികമായ ദൗർബല്യങ്ങൾ ഉണ്ടാകും. ഞാനിത് കുടുംബജീവിത സന്തുഷ്ടമാകാൻ അള്ളാഹു ഹബീബ് പറഞ്ഞ ഹദീസാണ് ഞാൻ പറയുന്നത്. അബ്ദുർ റസാഖ് അവിടുത്തെ മുസന്നഫിൽ പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഒരു പെണ്ണ് വന്നു. ആരാണ്? ഉസ്മാൻ ഇബ്നു മദ്ഊനിന്റെ ഭാര്യ ഹൗലത്ത് ബിനു ഹൗലത്ത് ഹൗലത്ത് ബിന്തു ഹകീം റളിയല്ലാഹു അൻഹു. ഹകീം റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹൗല വന്നു. നല്ല പെണ്ണായിരുന്നു കാണുമ്പോ, കല്യാണം കഴിക്കുമ്പോ. ഉസ്മാനുബിന് മദൂന് വലിയ മഹാനാണ്, സഹാബിയാണ്. ആ സഹാബിയായ ഉസ്മാനുബിന് മദൂന് തങ്ങൾ മദീനയിലെ വലിയ മഹാനാണ്. മഹാനവരുടെ ഭാര്യ വരയിൽ വന്ന് നോക്കുമ്പോ ആയിഷ ബീവിക്ക് വിഷമം തോന്നി. ഇവളുണ്ടല്ലോ വഹിയ ബാദത്തുൽ ഹൈആ, ആകെ കല്യാണം കഴിക്കുമ്പോ നല്ല കുട്ടാപ്പിയായിരുന്നു പെണ്ണ്, ഇപ്പ ആകെ മെലിഞ്ഞിട്ട് ആകെ എന്തൊക്കെയായി പോയിട്ടുണ്ട്. ആയിഷ ബീബി വലിയ വെള്ളമുള്ള പെണ്ണല്ലേ, എല്ലടി നിങ്ങളുടെ ഇങ്ങനെ അസാലത്ത് ഹാ മാശയി നോക്കി, എന്താ ഇന്റെ തടി ഇങ്ങനെ ക്ഷീണിച്ചു പോയത്? ഫഖാലത്ത് ഹൗലാ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്ത് ചെയ്യാനാണ്? വലിയ മഹാനല്ലേ ഉപ്പാന്റെതാ, നിങ്ങളെ ഭർത്താവിന്റെ വലിയ ശിഷ്യനല്ലേ, പക്ഷേ ഞാൻ കരുതിയത് എനിക്ക് കിട്ടുമ്പം വലിയ ഭാഗ്യാണ്. സംഭവം ഇബാദത്ത് ജോറാണ്, സൗജീയത്തോമുല്ലയിൽ രാത്രി ഫുള്ള് നിസ്കാരാണ്, പകല് മുഴുവൻ നോമ്പാണ്, പിന്നെയോ സുബ്ഹാനല്ലാഹ്. എന്റെ വിചാര വികാരങ്ങളെ കുറിച്ച് ചിന്തിക്കാനൊന്നും മൂപ്പർക്ക് സമയമില്ല. മൂപ്പർ വെറും അള്ളാഹു വിലങ്ങി ലയിച്ചു. അങ്ങനത്തെ ആള് പെണ്ണ് കെട്ടരുത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അങ്ങനത്തെ കല്യാണം കഴിക്കരുത്. അവര് വേണ്ടത് ഇനി അഥവാ ചിലപ്പോൾ ചില ആളുകൾക്ക് ശാരീരികമായ ദൗർബല്യങ്ങൾ ഉണ്ടാകും. ഞാൻ നേരത്തെ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു ഇന്നലത്തെ വിഷയം എന്തായിരുന്നു, അപ്പൊ പെണ്ണുങ്ങൾ ഒളിച്ചോടുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനതിന് മറുപടി പറഞ്ഞു, അതിന് ദാമ്പത്യ ജീവിതം പഠിച്ചിട്ടാത് പറയേണ്ടത്. അതെന്താണ്? പകുതി വിഷയം പകുതി പെൺകുട്ടികളും ഒളിച്ചോടുന്നതിന്റെ കാരണം കല്യാണം കഴിച്ചവർ ഒളിച്ചോടുന്നുണ്ട്. എന്താ കല്യാണം കഴിച്ചവർ ഒളിച്ചോടുന്നതെന്നറിയുമോ? ഒന്ന്, ഭർത്താവിൽ നിന്ന് സ്നേഹം കിട്ടൂല. ഭർത്താവിൽ നിന്ന് സ്നേഹം കിട്ടാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്താണ്? ഒന്ന്, ഈറ്റ് ടുഗദർ, ടോക്ക് ടുഗദർ, പ്രയർ ടുഗദർ. അങ്ങനെയാണ് അബ്ദവാക്യമുള്ളത്. എന്താ പറഞ്ഞെന്നറിയോ? ഈറ്റ് ടുഗദർ, നിങ്ങളും നിങ്ങളെ ഭാര്യയും ഒന്നിച്ചിരുത്തി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഇടക്കൊരു തന്തൂരി ചിക്കനോ അല്ലെ ഒരു ബിരിയാണി ഒക്കെ ഇങ്ങനെ വാങ്ങാ, അല്ലെ പൊരേലുണ്ടാക്ക, എന്നിട്ട് ഈ ഉപ്പയും ഉമ്മയും കൂടെ കൊന്നിട്ട് ഒരു പ്ലേറ്റ് ഇങ്ങനെ എടുത്ത് തിന്ന കഥയും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മക്കളും ഉപ്പയും ഉമ്മയൊക്കെ വട്ടത്തിലിരിക്കും ഒരു ഡൈനിങ് ടേബിളില്, ഉസ്താദുമാരെ സൽക്കരിക്കുമ്പോ മാത്രം പോരാ, നിങ്ങൾ വട്ടത്തിലിരിക്കണം, നല്ലൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് ഭാര്യക്ക് ഇറച്ചിയുള്ളി ഇട്ട് കൊടുക്കണം. ഭർത്താവ് ഭാര്യക്ക് ഭാര്യ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ചില ഭർത്താക്കന്മാരുണ്ട്, ഓൾ ഇങ്ങോട്ട് ഇട്ടേണ്ടതാണ്, ഞാനങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ടല്ല എന്ന് ചിന്തിക്കുന്നവർ. അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തൊട്ട ഭക്ഷണം കഴിക്കുമ്പോ അതാണ് ഈറ്റ് ടുഗദർ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം. അതുപോലെ ടോക്ക് ടുഗദർ എന്ന് പറഞ്ഞാൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കണം. ചില രണ്ട് ഭാര്യയോട് ഒന്നിച്ചിരുന്നൊന്നും സംസാരിക്കൂല. മക്കള് കണ്ടാൽ എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കൂല. ഉപ്പാക്കുമ്മാക്കും വലിയ സ്നേഹാണ്, ഞാനും എന്റെ ഭാര്യയും ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നവർ പഠിക്കും. ഉമ്മയും വാപ്പയും ഇരുന്ന്, ഭാര്യയും ഭർത്താവും ഇരുന്ന് ഒരു സ്ഥലത്തിരുന്ന് മക്കള് കാണെ, രണ്ട് കസേരയും അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് ഇങ്ങനെ കഥ പറയണം. അത് പഠിക്കണേ വാപ്പമാരെ, ഓ സഹോദരിമാരെ, ഉമ്മമാരെ. മൂന്നാമത്തത് പ്രയർ ടുഗദർ, വട്ടത്തിലിരിക്കണം. ഞങ്ങൾ കേരളത്തിലെ
കേരളത്തിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. പല കുടുംബങ്ങളും അടുക്കുന്നില്ല. ഞാനൊരു സജീവ എസ് വൈ എസിന്റെ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, അതാ ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ നമ്മുടെ നേതാക്കന്മാരൊക്കെ കൂടിയിരുന്ന് തീരുമാനിച്ചു ഇതിനൊരു പരിഹാരം വേണമെന്ന്. അങ്ങനെ ഞങ്ങളോടൊക്കെ കീഴ്ഘടകങ്ങളോടൊക്കെ ഇതിന് പരിഹാരം എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഇതിന് പരിഹാരം മറ്റൊന്നുമല്ല, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഒന്നാമത്തത് മക്കളും ഉപ്പയും തമ്മിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കൂല. ചില പൊരയിലൊക്കെ ഉണ്ടെന്നുണ്ട്, ഉപ്പാനെ ഭയങ്കര ബഹുമാനാണ്, എന്റെ മക്കള് അടുക്കളേനെ ഭാഗത്തുകൂടെ കയറിപ്പോയി ഉമ്മാനിരുന്ന് ചോറും വാങ്ങിത്തന്ന് ഉപ്പാനോടുള്ള ബഹുമാനം കൊണ്ട് അങ്ങനെ തന്നെ അങ്ങ് ഇറങ്ങിപ്പോകും. വേറെ ചില മക്കൾക്ക് എന്താണ്, ഉപ്പയും കണക്കാ, ഉമ്മയും കണക്കാ, പൊരയിലെ കോയും കണക്കാ, ഒരു ബഹുമാനം ഉണ്ടാകൂല. അങ്ങനെ വരുന്നൊരു സ്വഭാവമുണ്ട്. അത് രണ്ടും മാറ്റാനുള്ള വഴി എന്താണ്? അത് മാറ്റാനുള്ള വഴി ഉപ്പയുടെ ആത്മീയത മക്കൾക്ക് മനസ്സിലാകണം. ഉപ്പ അള്ളാഹുവിനെ ഭയമുള്ള ആളാണ്, അള്ളാഹുവിനെ കുറിച്ച് തഖ്വയുള്ള ആളാണ്. ഈ ഒരു ചിന്ത മക്കൾക്ക് ബോധ്യപ്പെടാനുള്ള വഴി എന്താണ്? അൽ ഉസ്റത്തു ത്വയ്യിബ എന്ന് പറഞ്ഞ പുതിയൊരു ഫോർമുലയുണ്ടാക്കി. മാസത്തിൽ ഒരു ദിവസം ഉപ്പയും മക്കളും ഉപ്പാപ്പയും ഒക്കെ വട്ടത്തിലിരിക്കാൻ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വീട്ടിലുള്ളവര് മാത്രം, എന്നിട്ട് ഒരു കടലാസ് എസ് വി എസിന്റെ നേതൃത്വത്തിൽ നിന്ന് കൊടുത്തേക്കും. ആ കടലാസിൽ നല്ല ഇപ്പോൾ എന്താണ് പറയേണ്ടത്, പഠിക്കേണ്ടത്, ആ ചരിത്രങ്ങളും ഉപദേശങ്ങളും ഉണ്ടാകും. അത് വീട്ടിലുള്ള ഒരു 17 വയസ്സുള്ള മോളുണ്ടെങ്കിൽ അവള് വായിക്കും. വായിക്കുന്നതിന്റെ മുമ്പ് ഒരു സൂറത്ത് തബാറക്ക സൂറത്തുൽ മുൽക്ക് ഓതും, എല്ലാരും കൂടെ ഇരുന്ന് ഓതും. എന്നിട്ട് എന്താണ്, വീട്ടിലുള്ള ഉപ്പാപ്പ ഒന്ന് മലയാളത്തിൽ ഇത് വേർക്കും. പഠിച്ചോരെ, എന്റെ ഉപ്പ അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ഞങ്ങൾക്ക് നീ സൗകര്യങ്ങളൊക്കെ ഉണ്ട് റബ്ബേ എന്ന് പറഞ്ഞ് ഉപ്പാപ്പ ഒന്ന് മലയാളത്തിൽ അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യും. ഇനി അറബിയിൽ അറിയുന്നവരുണ്ട്, എങ്ങനെ ദുആ ചെയ്യും? എന്നിട്ട് ഉമ്മാമുണ്ടല്ലോ നാട്ടിലെ പഴയ കാലത്തൊരു കഥ പറയും, മക്കളെ ഇരുത്തിച്ച് നടത്തുകയാണ്. അൽഹംദുലില്ലാ, മലപ്പുറം ജില്ലയിൽ ഒരു മഹല്ലിൽ അവിടുത്തെ നാട്ടുകാരും കമ്മിറ്റിക്കാരും പള്ളിയിലെ ഉസ്താദും ഒരുമിച്ചുകൂടി ഒരു കൊല്ലം ഈ ഒരു ഉസ്റത്തു തയ്യിബ എന്ന് പറയുന്നത് നല്ലവണ്ണം നടത്തിയപ്പോ ആ നാട്ടിൽ മക്കള് മുഴുവൻ അനുസരണമുള്ള മക്കളായിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും അടികൂടുന്നത് മാറിയിട്ടുണ്ട്. ജ്യേഷ്ഠനും മനുജനും മിണ്ടാത്തത് മാറിയിട്ടുണ്ട്. അങ്ങനെ നല്ല സ്നേഹമുള്ള ഭാര്യ ഭർത്തൃ ബന്ധമുണ്ടായിട്ടുണ്ട്. നിങ്ങളും ചിന്തിച്ചോളൂ, നമ്മളെ മഹല്ലത്തിലെങ്കിലും നടപ്പിൽ വരുത്തണം. എന്നാൽ അവസാനം അവരിരുന്ന് നാട്ടിലെ കഥകളും മറ്റും വിശേഷങ്ങളും പറഞ്ഞിട്ട് ഒരു 3 സലാത്ത് ചൊല്ലി അങ്ങ് പിരിഞ്ഞാൽ മക്കളോടൊരു സ്നേഹമുണ്ടാകും, മക്കൾ തമ്മിലൊരു ബഹുമാനമുണ്ടാകും, ഉപ്പയോടൊരു വിധേയത്വമുണ്ടാകും, ഉമ്മയോടൊരു വിധേയത്വമുണ്ടാകും. ഞമ്മളതാ വെറും നോമ്പും മറ്റേ മറ്റുള്ള ഇബാദത്തും മാത്രം ചെയ്യലല്ല, ഇത് അതിലും വലിയ ഇബാദത്താണ്. ഭാര്യയെ തൃപ്തിപ്പെടുത്തുക എന്നത്, അവളെ കൂടെ ഭക്ഷണം കഴിക്കുക എന്നത്, അവളുടെ വൈകാരികമായ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക എന്നത്. അതുപോലെ ഞാൻ ഒരു കാര്യവും കൂടെ പറയുന്നു, ഗൾഫിൽ പോകുന്ന ചെറുപ്പക്കാരോട് സുബ്ഹാനല്ലാഹ്, 3, 3.5, 4 കൊല്ലം ഗൾഫിൽ പോയിരിക്കുന്നവരുണ്ട്. എന്നിട്ടോ കടം വീടിയില്ല, പക്ഷേ നിങ്ങൾ അപ്പുറത്ത് കടം വീടുമ്പോ ഇവിടെ നിങ്ങളെ പെണ്ണുങ്ങൾ വേറാക്ക് കടം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഓവറായി ഗൾഫിൽ പോയി നിൽക്കരുത്. ഇത് ഞാൻ പറഞ്ഞതല്ല, അതാ രാത്രിയിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇറങ്ങി നടക്കുന്നു. ഒരു വീടതാ വീട്ടിൽ നിന്ന് നല്ല പാട്ടിങ്ങനെ കേൾക്കുകയാണ്. ആ പാട്ടിൽ നിന്നതാ പെൺകുട്ടി പാടുന്ന പാട്ടെന്താണ്? മഖാഫത്തു റബ്ബി വൽ ഹയാഉ യസുദ്ദുനി വൈകറാമു ബൈലിയം തനല മറാതിബൂ. എനിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എന്റെ ഭർത്താവിന്റെ കൂടെ ഇല്ല, ഞാനിപ്പോ ഒറ്റക്കാണ്, ആരും കാണുന്നില്ല. ഒരു കാമുകനെ വിളിച്ച് എന്റെ വികാര ശമനത്തിന് വഴിയൊരുക്കാൻ എനിക്ക് കഴിയും, പക്ഷേ ഞാൻ എന്റെ ഹാലിക്കായ റബ്ബിനെ ഭയപ്പെടുന്നു. മറ്റൊന്ന് എന്റെ ഭർത്താവിനെ വഞ്ചിക്കാൻ കഴിയൂല, അതുകൊണ്ട് ഞാനത് ചെയ്യൂലെന്ന് തീരുമാനിക്കുക.
ആട് ചെയ്ത് രാവിലെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മകളെ വിളിച്ചിട്ട് ചോദിക്കുന്നു, മോളേ ഭർത്താവില്ലാതെ നിനക്ക് എത്ര കാലം ശമിച്ചിരിക്കാൻ കഴിയും? 4 മാസേ എനിക്ക് കഴിയൂ എന്ന് പറഞ്ഞപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഇനി 4 മാസത്തിൽ കൂടുതൽ ഒരു ഭർത്താവും എന്റെ ഭരണത്തിൽ നാട് വിടാൻ പാടില്ല. നമ്മളെ നാട്ടിൽ അത് പറ്റൂല, പെണ്ണുങ്ങൾ 2 കൊല്ലമൊക്കെ സഹിക്കാൻ അവര് തയ്യാറാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരേ, ഭർത്താവിന്റെ സ്നേഹവും ലാളനയും അവരുടെ ചൂടും ഭാര്യയ്ക്ക് ലഭിക്കണം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൗല ബീവി റളിയല്ലാഹു അൻഹ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താ ഹൗല ഇത് സംഭവിച്ചത്? ബഹുമാനപ്പെട്ട മുസന്നഫിൽ അബ്ദുർ റസാഖ് റഹിമഹുല്ല തങ്ങൾ രേഖപ്പെടുത്തുന്നു, അതാ മറ്റൊന്നുമല്ല, എന്റെ ഭർത്താവ് നിസ്കാരത്തിൽ ുമാണ് അവര് എന്റെ ശാരീരികമായ ബന്ധമില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഫദഖല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫദകർതു ദാലിക, ഞാൻ റസൂലുള്ളാഹിനോട് ഈ വിഷയം അങ്ങ് പറഞ്ഞു, നിങ്ങളെ ശിഷ്യനായ ഉസ്മാൻ ഇബ്നു മദൂനിന്റെ അവസ്ഥ ഇതാണ്. ഫലകിയ നബിയു സ്മലകിയഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ഇബ്നു മദൂന റസൂലിനെ വിളിച്ചിട്ട് ചോദിച്ചു, യാ ഉസ്മാൻ ഇന്ന റഹ്മാനിയത ലം തുക്തബ അലൈനാ അമാലക ഫിയ ഉസ്വത്തുൻ ഹസന ഫവല്ലാഹി അഖ്ഷാകും വഅഹ്ഫദുകും ലിഹുദൂദി ലഅനാ, അല്ലാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നവൻ ഞാനാണടോ, ഞാനാണ് അല്ലാഹുവിനെ ഏറ്റവും സൂക്ഷിക്കുന്നവൻ, അവന്റെ എല്ലാ ഹദ്ദുകളും സൂക്ഷിക്കുന്നവൻ, പക്ഷേ ഈ പരിപാടി ശരിയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടതാ ഭാര്യമാരെ സ്നേഹിച്ചു കൊള്ളണം, ഭാര്യമാരുടെ ആവശ്യങ്ങളിൽ ഇടപെടണം. ഇനി ഒരു കാര്യവും കൂടെ ഭാര്യമാരെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ അടുത്ത ഭാഗം പറയാം, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, എന്റെ ട്രെയിന് പോകും. ഞാൻ പറയട്ടെ, അതാ നമ്മൾ വേണ്ടത്. ഭാര്യയിൽ കുറച്ച് കുഴപ്പമൊക്കെ ഉണ്ടാകും, എല്ലാം തികഞ്ഞ പെണ്ണിനെ കിട്ടുന്നാരും വിചാരിക്കരുത്, അത് കിട്ടൂല, ദുനിയാവ് കിട്ടൂല. ഞാനൊരു ദിവസം എന്റെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, പെണ്ണുങ്ങൾ ഇങ്ങനെ തന്നെയാണ്. അപ്പൊ എന്നോടോട് പറഞ്ഞു, ശരി ആയിഷ ബീവി അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ചെറിയ പെണ്ണുണ്ടാവും. അതിന് നമ്മളെന്താ വേണ്ടത്? തമാശക്കെ പറഞ്ഞതാണ്, അന്ന തമാശ ഇല്ലാതെ നമുക്ക് ഓരോട് പറഞ്ഞുകൂടാ. കാരണം എന്താണെന്നറിയോ, നമ്മളെ ഭാര്യമാര് നമുക്ക് വേണ്ടി സഹിക്കുന്ന ഇത്രയാണെന്ന് വിചാരിച്ചു. നമ്മൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാനിങ്ങനെ ഏതോ ലോകത്ത് വേദന പോവാ, മക്കളെ പോരുന്നാരാ, ഇപ്പൊ രാത്രി ചെലപ്പോ ഓളി നമ്മൾ വേദറിയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ കഴിയും. നേരം പുൽക്കണം, കുട്ടിക്ക് വേറെ വേദന വന്നാൽ നോക്കുന്ന പെണ്ണല്ലേ, കുട്ടികള് അസുഖം വന്നവരല്ലേ, നമ്മളെ പോർക്ക് ഒരു വീടും പറ്റുന്നില്ല, നോക്കുന്നത് അവരല്ലേ, കരണ്ടിന്റെ ബില്ല് അടക്കേണ്ടി എപ്പോഴാണ് നമ്മളല്ലേ നോക്കുന്നത്, നികുതി അടക്കേണ്ടി എപ്പോഴാണ് നമ്മളല്ലേ നോക്കുന്നത്, മക്കൾക്ക് ഭക്ഷണം എന്താ വേണ്ടി കൊടുക്കുന്ന ഓളല്ലേ, ഡ്രസ് നമ്മൾ കഴിച്ചിട്ട് ഇങ്ങനെ പോരല്ലേ, തിരുമ്പി ഇസ്തിരി ഇട്ട് വെക്കുന്ന അവളല്ലേ. സുബ്ഹാനല്ലാ, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്ന പെണ്ണിന്റെ എന്തെങ്കിലും കുഴപ്പം ഉണ്ടാകും എന്തെന്ന് പറയല. നിങ്ങൾക്കിപ്പൊ എന്നോട് കുടിക്കുന്നത് എനിക്കറിയാം, ആണുങ്ങളെ കണ്ണുണ്ടോ അല്ലെ, നിങ്ങളെ സമാധാനിപ്പിച്ചാൽ ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ, സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് അല്ലാഹുവിന്റെ ഒരു ദിവസം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ പോരേന്ന് പെണ്ണുങ്ങളെ കഴിഞ്ഞു, പെണ്ണുങ്ങളായിട്ട് പെണ്ണുങ്ങൾ മൂപ്പര ചീത്ത പറഞ്ഞു, ചീത്ത പറഞ്ഞപ്പോ മൂപ്പര ചിന്തിച്ചു, ഇപ്പൊ ഞാനെങ്ങാനും അടിച്ചാൽ ഈ പെണ്ണി എന്ന് ഉമർ ഇബ്നുൽ ഖത്താബിനോട് പരാതി പറയാം, ഉമർ ഇബ്നുൽ ഖത്താബിന് എനിക്ക് അലർജി കിട്ടു. അതിന് നല്ല ഞാൻ പോയിട്ട് ഉമർ ഇബ്നുൽ ഖത്താബിനോട് പരാതി പറഞ്ഞ ഈ പ്രശ്നം തീരുവല്ലോ, തീരുവല്ലോ. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ എന്താണ്, ഭാര്യയെ കുറിച്ച് പറയാൻ വേണ്ടി, ഈ പ്രശ്നം പറയാൻ വേണ്ടി വന്നു. അങ്ങനെ വീട്ടിന്റെ അടുത്ത് എത്തി നോക്കുമ്പോ അകത്തുനിന്ന് എന്തോ ഒരു ഒച്ചപ്പാട് കിട്ടുന്നു പെണ്ണിന്റെ, നാലാള് ശ്രദ്ധിച്ചു നോക്കുമ്പോ എന്നെ പോലെയെന്ന് പെണ്ണുങ്ങൾ പറഞ്ഞതിനേക്കാളും കൂടുതൽ അകത്തുനിന്നൊരു പെണ്ണ് പറയുന്നുണ്ട്, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ ഉമർ ഖത്താബിന്റെ ഭാര്യ ഉമർ ഖത്താബിന്റെ ചീത്ത പറയാ, പിടിച്ചതിനേക്കാളും വലിയ മാളത്തിൽ ഇത്. ഞാൻ ശിക്കായത്ത് പറയാൻ വേണ്ടി വന്നപ്പോ എന്റെ ഭാര്യ പറഞ്ഞതിനേക്കാളും ഡബിൾ ഉണ്ട് ഡബിൾ ആണ് ആരെ പറയുന്നത്, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ചീത്ത പറയുന്നു. ചിലപ്പോ നമ്മളുണ്ടല്ലോ അങ്ങനെ ഒരാള് വല്ലതും ഒരു കുറവ് കണ്ടാല് നമ്മളെ ഉസ്താദിന്റെ ഒരു കറവ് കണ്ട നമ്മള് ഞാൻ കണ്ടത് ഉസ്താദ് അറിയരുത് തെറ്റിക്കളി നമ്മള് എന്നതുപോലെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നെ കാണണ്ടെന്ന് കരുതി മെല്ലെ ഈ ചെറുപ്പക്കാരനങ്ങ് ഇറങ്ങിപ്പോയി ഫറജാ
തിരിച്ചു പോകുമ്പോൾ ഉമറുബ്നുൽ ഖത്താബ് തങ്ങൾ കണ്ടു. അങ്ങനെ തന്നെയാ വേണ്ട കേട്ടോ. അങ്ങനല്ലേ നമ്മൾ എന്താകരുത്? ചില നമ്മൾ ബഹുമാനിക്കുന്ന ഒരാൾക്കൊരു ന്യൂനത കണ്ടാൽ നമ്മളത് മറച്ചു വെക്കാ വേണ്ടത്, അത് മറച്ചു വെക്കാ വേണ്ടത്. പണ്ട് ചൊല്ല് തന്നെ ഉണ്ട്, ഉപ്പാന്റെ ഔറത്ത് കണ്ടാ എന്താ വേണ്ടിയെന്ന് തിരിയൂല. ഉപ്പ ഔറത്ത് മറക്കുന്ന് പറഞ്ഞപ്പോ മറിച്ചവനെ ഞാൻ കണ്ടു ഉപ്പാക്ക് തോന്നുമല്ലോ, പറഞ്ഞില്ലെങ്കിൽ ആരാ മാറി കാണുമല്ലോ. രണ്ടിലും വിഷമാണ്, എന്താ വേണ്ടിയെന്നുള്ള ഗുലുമാല് പോലെ. ഈ കുറ്റം പറയുന്ന കേട്ടപ്പോ ഈ ചെറുപ്പക്കാരൻ തിരിച്ചങ്ങ് പോയി. ഉമർ തങ്ങൾ കണ്ടു, ഉമറു ഇങ്ങോട്ട് വാ, എന്താ പോന്നത്? അല്ല ഒന്നുമില്ല, ഞാൻ പിന്നെ വരാം. ഇല്ല എന്തോ പറയാൻ വന്നാൽ ഇങ്ങോട്ട് വരൂ. ഏതായാലും നിർബന്ധിച്ച് വിളിച്ചപ്പോ ചെന്ന് എന്തിനേ വന്നത്? എന്തോ ഒരു കാര്യം പറയാൻ വന്നതാണല്ലോ. അപ്പോൾ പറഞ്ഞു, അല്ല ഉമർബുൽ ഖത്താബ് തങ്ങളെ, ഞാൻ എന്റെ ഭാര്യയെ കുറിച്ച് ഒരു ശിക്കായത്ത് പറയാൻ വേണ്ടി വന്നതാണ്, ഒരു സങ്കടം പറയാൻ വേണ്ടി വന്നതാണ്, അവളെ പറ്റി ഒരു പരാതി പറയാൻ വന്നതാണ്. പക്ഷേ നിങ്ങളെ പെണ്ണുങ്ങൾ നിങ്ങളെ ചീത്ത പറയുന്ന കേട്ടപ്പോ ഞാൻ തിരിച്ചു പോയതാണ്. അപ്പൊ ഉമർബുൽ ഖത്താബ് എന്നെ പറഞ്ഞു, മോനെ എന്റെ ഭാര്യ എന്നെ ചീത്ത പറയുന്നല്ലേ കേട്ടിട്ടുള്ളൂ. എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ പെണ്ണുങ്ങളെ ബഹുമാനമൊക്കെ പറയണോ? ചിലത് ഓളം മുഖത്തൂക്കി എന്നെ പറയണോ? എന്നെ പോലത്തെ ഒരു പെണ്ണിനെ ദുനിയാവിൽ ഒരാൾക്കും കിട്ടിയിട്ടില്ല എന്നൊക്കെ ഒന്നൊക്കെ പറഞ്ഞേക്കണോ? ഇനി അങ്ങനെ എല്ലെങ്കിലും പറഞ്ഞാൽ അവൾ അങ്ങനെ ആകും. എന്ന് പറയാണ്, മോനെ നീ മനസ്സിലാക്കണം, എന്റെ ഭാര്യക്ക് 5 ഗുണങ്ങളുണ്ട്. ആ 5 ഗുണങ്ങളുള്ള എന്റെ ഭാര്യ എന്നെ ഒരു ദിവസം മുഴുവൻ ചീത്ത പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല. എന്താണ് കാരണമെന്നല്ലേ? എന്താണ് എനിക്ക് എന്റെ ഭാര്യ ചെയ്തു തരുന്ന വിഷയം കേൾക്കണോ? അവലുഹാത്തും എന്റെ ഭാര്യന്റെ നന്മ കേൾക്കണോ? നിനക്ക് എന്റെ ഭാര്യന്റെ നന്മ കേൾക്കണോ? ഞാൻ അവളോട് വിരിപ്പിലങ്ങ് ചെന്നാൽ എന്റെ ഭാര്യ എന്റെ മനസ്സിൽ, പിന്നെ ദുനിയാവിലൊരു പെണ്ണ് എന്റെ മനസ്സിൽ ചിന്തയുണ്ടാകൂല. ആ നിലക്കനയ്ക്ക് വൈകാരികമായി അവൾ സാന്ത്വനം നൽകും. രണ്ടാമത്തത് ഞാൻ വീട്ടിന്നിറങ്ങിയാൽ എന്റെ വീട് കാൽക്കുന്നത് അവളല്ലേ, എന്റെ സമ്പത്ത് കാക്കുന്നത് അവളല്ലേ. മൂന്നാമത്തത് എന്റെ ഡ്രസ്സ് അലക്കി തരുന്നത്, ഇസ്തിരി ഇടുന്നത്, വേണ്ടതൊക്കെ ചെയ്തു തരുന്നത് അവളല്ലേ. നാലാമത്തത് എന്റെ കുട്ടിക്ക് മുല കൊടുക്കുന്നത് അവളല്ലേ. ഞമ്മക്കാവോ ഞമ്മളെ കുട്ടിക്ക് മുല കൊടുക്കാന്? പണ്ട് കുഞ്ഞായി മസ്ജിദ് കേരളത്തിൽ ഭയങ്കര തമാശക്കാര, മൂപ്പര് മൂപ്പർക്ക് അപ്പുറത്തെ ഭാര്യ ചട്ടിക്കൊത്ത ശങ്കരൻ പറഞ്ഞ പോലെ കുഞ്ഞായി മസ്ജിദ്ക്ക് പറ്റിയ പെണ്ണുങ്ങളുവാ. ഏതായാലും കുഞ്ഞായി മസ്ജിദ് ഭാര്യ പ്രസവിച്ചപ്പോ എന്തായി? 10 രൂപയാണ് അന്ന് പ്രസവത്തിന് കൊണ്ടു കൊടുക്കുക. പ്രസവിച്ച ഒരു പൈസ കൊടുക്കൂലെ? ഈറ്റിന് വളർന്ന ഞങ്ങൾ ആദ്യം പറയാം. ഇവിടെ എന്താ പറയല്? പ്രസവിച്ച പൈസ കൊടുക്കില്ല, ചെലവില് നിങ്ങളാട്ടില്ല. പ്രസവിച്ച പെണ്ണിന് ചെലവൊക്കെ നടത്താൻ വേണ്ടി ഭർത്താവ് ഒരു പൈസ കൊണ്ട് കൊടുക്കും. ശനാവ് നീ നാട്ടിലില്ലേ, ഇവിടെ വന്ന് പെണ്ണിട്ടില്ലേ നല്ല. അപ്പൊ ഞങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ അങ്ങനെ കൊണ്ടം കൊടുക്കണം. അപ്പോ അത് ശരി, ഞാൻ വിചാരിച്ചത് വിടില്ലെങ്കിൽ അകലെ ലക്ഷദ്വീപിൽ പെണ്ണിട്ട് നേരെ ഒരു 2-3 ലക്ഷം റുപ്യ കൊടുത്തേച്ചാ, പിന്നെ ചെലവ് ഫുള്ളൂ ലാടത്തിൽ ലക്ഷദ്വീപിൽ പെണ്ണിട്ടാണ് നിൽക്കണ്ട. അപ്പോ അങ്ങനെ ഉണ്ട് അവിടെ. അതുപോലെ ഞാൻ വിചാരിച്ചത് ഇവിടെ ഉണ്ട്. ഏതായാലും കുഞ്ഞായി മുസ്ലിയാര് 10 രൂപയാണ് എല്ലാരും കൊണ്ട കൊടുക്കുന്നതെങ്കിൽ ഇയാള് കൊണ്ട കൊടുത്ത 5 കാലം. ഒരു ഉദാഹരണം പറയട്ടെ, എണ്ണം പൈസ എണ്ണ. അപ്പൊ പെണ്ണുങ്ങൾ വെച്ചിട്ടുണ്ട് എല്ലാരെയും 10 രൂപ കൊടുക്കല്, എല്ലാരെയും 10 രൂപ കൊടുക്കില്ല, 10 രൂപ കൊടുക്കേണ്ടി. അപ്പോ 5 കാലം ഞാൻ തന്നെ, നമ്മള് രണ്ടാളുമല്ലേ, പകുതി ഞാനും പകുതി. ഇനി 5 കാലം ഇനിയും എടുത്തോ, കുട്ടീനെ നോക്കാനായി പൈസ ഇരുന്ന്. അതെ, എന്നാലും അങ്ങനെ ആയിക്കോട്ടെ. 5 കാലം ഒരു 25 ദിവസം കഴിഞ്ഞപ്പോ എല്ലാം കുട്ടീനെ കുളിപ്പിച്ച് കുഞ്ഞായി മൂലിയാരെ കുട്ടീനെ കാണാൻ വന്നാ പറഞ്ഞു. എന്നാ മൂലിയാരെ പിടിക്ക കുട്ടീനാ, എനിക്കൊരു ബൈക്ക് പോവാൻ, ഞാൻ 1 മാസം കഴിഞ്ഞേ വരും. എന്താ അല്ല കുട്ടി രണ്ടാളും അല്ലേ,
ഒരു മാസക്കാലം ഞാൻ പോയിട്ടില്ലേ, ഇനി ഒരു മാസക്കാലം നിങ്ങളും കുടിക്കും മോലെ. കുഞ്ഞായി മുസ്ലിം കുഞ്ഞുമോളെ പത്തറില് 21 തരയില്ലേ, നമ്മളെ കൊണ്ട് നടക്കൂല. ഒരു കുട്ടീനെ പോറ്റാന്ന് പറഞ്ഞ ഭയങ്കര സംഭവമാണത്. അത് നമ്മളെ നമ്മളെ പെണ്ണുങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല. ഒരിക്കൽ നല്ല ഉഷാറായത് കൊണ്ട് പ്രശ്നമല്ല. ഞാനൊക്കെ ആദ്യം ദിവസം നടത്തുമ്പോ ഭയങ്കര പേടിയാണ്, ഈ മക്കള് കുരുത്തക്കെട്ട് കഴിച്ചാൽ എന്താകാന്ന്. ഇപ്പൊ അങ്ങനത്തെ പേടിയൊന്നുമില്ല. കാരണം എന്താണ്, ഇപ്പൊ ഒന്നുകിലും മർമ്മം പഠിച്ചു അല്ലേ, മർമ്മം ഒന്നും തിരിയൂലാത്ത രൂപത്തിലായി. അപ്പൊ ഞാൻ പറയുന്നത് പോലെ നമ്മളെ കുട്ടി പെണ്ണുങ്ങൾക്ക് കുട്ടികളെ പോറ്റിയത് കൊണ്ട് അവർക്ക് പ്രശ്നമില്ല. നമ്മള് 10 ദിവസം പോറ്റൂല. അല്ലാഹ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കാരണം ഭാര്യമാർ മരിച്ചുപോയാൽ നമ്മള് കുടുംബം, അല്ലാഹുവേ നമ്മളെ ഭാര്യമാർക്ക് മുഴുവൻ ദീർഘായുസ് മാഫിയത്തും നൽകണേ അല്ലാഹ്, നമ്മളെ ഉമ്മമാർക്കും നീ നൽകണേ അല്ലാഹ്. അപ്പൊ ഞാൻ പറയുന്നത്, ഈ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു എന്റെ മക്കളെ പോറ്റുന്നത് എന്റെ പെണ്ണല്ലേ. അഞ്ചാമത്തത് എനിക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് എന്റെ ഭാര്യയല്ലേ, അവളല്ലേ എനിക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു തരുന്നത്. അതുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, അവളെന്തെങ്കിലും എന്താ എന്തെങ്കിലും ചീത്ത പറയുമ്പോയേക്ക് ഞാനെന്തിന് വിഷമിക്കണോ, വേണ്ട വേണ്ട, എന്റെ സഹോദരങ്ങളോട് പറയട്ടെ. ഇത് കേട്ടപ്പോ ഈ ചെറുപ്പക്കാരും പറഞ്ഞു, എന്നാ എന്റെ ഭാര്യക്ക് ഈ ഗുണങ്ങളൊക്കെ ഉണ്ട്, ഇനി അവള് എന്നെ എത്ര ചീത്ത പറഞ്ഞാലും ഞാനൊന്നും പറയൂല. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, സ്ത്രീകൾക്ക് വേണ്ടി ഒരു കാര്യം വേദ പറയട്ടെ. നിങ്ങളൊക്കെ എണീറ്റ് നിൽക്കണം, അവിടെ തന്നെ നിന്നാ മതി. ഉറക്ക് വരാണ്ടിരിക്കാനാണ് ഒരു വലിയ വിഷയമാണ് പറയുന്നത്. ഒരു സലാത്ത് ചൊല്ലണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ സഹോദരിമാർ, ഭർത്താവിന്റെ പൊരുത്തം കിട്ടണേ സഹോദരിമാരെ, നിങ്ങൾ ഭർത്താവിനെ വഞ്ചിക്കരുത്, ഭർത്താവിനെ വഞ്ചിക്കരുത്. ഭർത്താവിനെ വഞ്ചിച്ചാൽ നിങ്ങൾ വീട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഇറങ്ങരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ഹറബത്തിൽ മർറത്തു മിൻ ബൈത്തി സൗജിഹ, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സമ്മതമില്ലാതെ ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അവൾ തിരിച്ചു വരുന്നത് വരെ അവളെ നിസ്കാരം വരെ അല്ല സ്വീകരിക്കൂല. അവൾ തിരിച്ചു വന്നിട്ട് ഓളെ കൈ ഭർത്താവിന്റെ മുകളിൽ അവിടെ വെക്കണം. എന്നിട്ട് ഓള് പറയണീത, നിങ്ങൾ എന്നെന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തെറ്റ് ചെയ്തു പോയി. അതുകൊണ്ട് സഹോദരിമാരെ, ഭർത്താവിനെ സ്നേഹിച്ചോളൂ. ഭർത്താവിന്റെ പൊരുത്തം കിട്ടലാണ് നമുക്ക് സ്വർഗം കിട്ടാനുള്ള വഴി. നിങ്ങൾ കണ്ടില്ലേ ഞാൻ എന്തിനാണ് എണീറ്റ് നിൽപ്പിച്ചതെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു മദഹ് പറയാൻ വേണ്ടി കൂടെയാണ് ഞാൻ എണീറ്റ് നിൽപ്പിച്ചത്. അള്ളാഹുവിന്റെ ഹബീബാട് നമ്മളെ നേതാവ് കേട്ടോ. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് പോലെ ജീവിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു പോയി കേട്ടോ. നമ്മൾ നല്ല നിലക്ക് സ്നേഹത്തോടെ മക്കളും ഭാര്യമാരും ഉപ്പമാരും ജീവിച്ചാല് നമുക്ക് സ്വർഗം കിട്ടിപ്പോയി കേട്ടോ. ജന്നത്തു അദ്നിയദ്ഖുലൂനഹ, സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിലേക്ക് ജനങ്ങൾ കടക്കുന്നു. ഉമൻ സലഹ മിൻ അബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിൻ, മക്കളും ഭാര്യയും ഭർത്താവും ഉപ്പയും ഉമ്മയും ഒന്നിച്ച് സ്വർഗത്തിലങ്ങ് കടക്കുന്നു നല്ല നിലക്ക് ജീവിച്ചവർ. വൽ മലായികതു മലക്കുകൾ കൂട്ടം കൂട്ടമായി സ്വർഗത്തിൽ നമ്മളെ അരികിലിങ്ങ് വരും. അല്ലാഹുവേ നീ അതിന് ഭാഗ്യം നൽകണേ അല്ലാ. എന്നിട്ട് മലക്കുകൾ നമ്മളോട് പറയും, അലൈക്കും ബിമാ സബർതും, നിങ്ങൾ ദുനിയാവിൽ ഭാര്യ പറയുന്നത് സഹിച്ച് ജീവിച്ച ഭർത്താവില്ലേ, ഭർത്താവ് പറയുന്നത് കേട്ടിട്ട് സഹിച്ച ഭാര്യയില്ലേ. ഭർത്താവിന്റെ ഉമ്മമാരെന്തെങ്കിലും പറയരുത് മകന്റെ ഭാര്യയെ, നല്ല ആദരവ് വേണം കേട്ടോ.
അഥവാ മകന്റെ ഭാര്യയിൽ വല്ല തെറ്റുമുണ്ടായാൽ നിങ്ങളതാ അത് സഹിക്കുന്ന ഉമ്മമാരില്ലേ? ഇനി പോരാ പെൺകുട്ടികളോട് ഞാൻ പറയുന്നു, ഭർത്താവിന്റെ ഉമ്മയിൽ വല്ല അബദ്ധവും വന്നാൽ അതങ്ങ് പുറത്തേക്കണം, ഞമ്മളെ ഭർത്താവിന്റെ ഉമ്മയല്ലേ? അങ്ങനെ ക്ഷമിച്ചാൽ മലക്കുകൾ വന്നിട്ട് ഞമ്മളോട് പറയും, സലാമുൻ അലൈക്കും ബിമാ സബർതും, നിങ്ങൾ ക്ഷമിച്ചതിന് നിങ്ങൾക്ക് അല്ലാന്റെ രക്ഷയുണ്ട്. നിങ്ങൾക്ക് നല്ല സ്വർഗം കിട്ടിപ്പോയില്ലേ? അവസാന വീട് വളരെ നന്നായി പോയില്ലേ? കണ്ടോ നിങ്ങൾ ആ നിലക്ക് വലിയ മഹത്വമുള്ളവരാണ്, ക്ഷമയോടെ ജീവിക്കുന്നവർ. ഇനി കേട്ടോളൂ സഹോദരിമാരെ, ഭർത്താവിനോടുള്ള കടമയും ഭർത്താവിനെ ബഹുമാനിക്കേണ്ടതും എത്രയാണ്? ഉപ്പയോടുള്ളതിനേക്കാൾ, ഉമ്മയോടുള്ളതിനേക്കാൾ, മക്കളോടുള്ളതിനേക്കാൾ, എല്ലാവരോടുള്ളതിനേക്കാളും വലിയ കടമയുള്ളത് ഭർത്താവിനോടാണ്. നിങ്ങൾ കണ്ടില്ല, ഒരു ചെറുപ്പക്കാരൻ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വരുന്നു. അബ്ദുല്ലാഹിബ്നു ബുറൈദ തങ്ങൾ പറയുന്നു, എന്റെ ഉപ്പയാണ് ഈ സംഭവം ഞങ്ങളോട് പറഞ്ഞു തന്നത്. ഒരു ചെറുപ്പക്കാരൻ വരുന്നു റസൂലുള്ളാഹിന്റെ ഹദറത്തിലേക്ക്, എന്നിട്ട് ഫഖാല ഇന്നീ അസ്ലംതു യാ റസൂലുള്ളാഹ്, ഞാനിപ്പൊ മുസ്ലിമായ ഒരാളാണ് നബിയേ. ഫരിനി ശയ്യൻ നസ്ദാദു ബിഹി യഖീനാ, എന്റെ ഖൽബിൽ ഈമാൻ വർദ്ധിക്കുന്ന എന്തെങ്കിലും എനിക്കൊന്ന് കാണിച്ചു തരണം നബിയേ, ഒരത്ഭുതം കാണിച്ചു തരണം നബിയേ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, ആരാണ് മുഅ്മിനീങ്ങളെ ലോകത്ത് എത്ര അത്ഭുതങ്ങളാണ് മുത്ത് നബി കാണിച്ചത്? ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച നേതാവാട്, ഒരുപാട് മഹത്വങ്ങൾ കാണിച്ച നേതാവാട്. അള്ളാഹിന്റെ റസൂൽ മിമ്മുജിസാതിഹി അതൽ ഖുർആനോ അലിം ബിഹി ഫഇന്നഹു ബുർഹാനോ വസുക സദ്റുഹു കദൻസക കൽകമർ ലഹു ബിലാ ശക്കിയും വഖദ്റ അൽബശർ. അല്ലാഹുവിന്റെ ഹബീബിന് ചന്ദ്രൻ പിളർത്തി കൊടുത്തില്ലേ? അവിടുത്തെ നെഞ്ച് പിളർത്തിയില്ലേ? ആരാണി നേതാവ്? എന്നാൽ ഈ ചെറുപ്പക്കാരൻ വന്നിട്ടൊരത്ഭുതം കാണിച്ചു തരൂ എന്ന് പറഞ്ഞു. എന്തത്ഭുതമാണ് മോനെ വേണ്ടത്? മാതുരീ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അവിടെ അത വലിയൊരു മരം നബിയെ, വരട്ടെ, നിങ്ങളെ മരത്തിനെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കു നബിയേ. റഹ്മത്തുൽ ലിലാലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങൾ പറഞ്ഞു, ഞാൻ വിളിക്കണ്ട, നീ ചെല്ലു മോനെ, ഞാൻ വിളിക്കുന്നു എന്ന് പറയൂ. ചെറുപ്പക്കാരൻ മരത്തിന്റെ അരികിൽ ചെന്നിട്ട് ഒരൊറ്റ വാചകം പറഞ്ഞു, അജീബി റസൂലല്ലാഹ്, അജീബി റസൂലല്ലാഹ്, അജീബി റസൂലല്ലാഹ്. ഇന്നത മരമേ റസൂലുള്ളാഹ് വിളിക്കുന്നു. നേരത്തെ സ്വാഗത ഭാഷണത്തിൽ ഉസ്താദ് പറഞ്ഞില്ലേ, ആരാണ് റസൂലുള്ളാഹ്? ഹാദല്ലദി തഅരീഫുൽ ബത്ഹാ വതഅതഹു, ഹാദല്ലദി തഅരീഫുൽ അൽഹില്ലു വൽഹറമു. റസൂലുള്ളാഹിന്റെ മക്കളെ കുറിച്ചാണ് മഹാന്മാരത് പാടിയത്. അല്ലാഹുവിന്റെ റസൂലിനെയും മക്കളെയും മണലുകൾക്കറിയാം, കല്ലുകൾക്കറിയാം, മരങ്ങൾക്കറിയാം, ചെറിയ പക്ഷികൾക്കറിയാം, എല്ലാവർക്കും റസൂലുള്ളാഹിന്റെ ബഹുമാനമറിയാം. എന്നാൽ സുബ്ഹാനല്ലാഹ്, ഈ മരത്തിനോട് ചെല്ലാൻ പറയുമ്പോയേക്ക് ഫമാലത്ത് അലാ ജാനിബിൻ മിൻ ജവാനിബിഹ വഖത്അത് റൂഖഹ, ആ മരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞ് വേരുകളൊക്കെ പൊന്തി വന്നു. അതാ സുമ്മാ അഖ്ബലത്ത്, ആ മരം ഇങ്ങനെ നടന്ന് വരാൻ തുടങ്ങി. ഒരു സ്ഥല
ഇല്ലാത്ത മൗലായ സല്ലിവാ സല്ലിം ദൈമനബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹി യാ റസൂലല്ലാഹ് അങ്ങ് ഞങ്ങളെ നേതാവായല്ലോ, ഞങ്ങളെ കൈപിടിക്കണേ യാ റസൂലല്ലാഹ്. ഹബീബായ നബിത്തങ്ങൾ വിളിച്ചപ്പോ മുഅ്മിനീങ്ങളെ, ഇമാം ബുസൂരി പറയുന്നു, വിളിച്ചപ്പോഴതാ മരം നടന്ന് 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 അല്ലാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ എവിടെ വന്ന് നിൽക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ ഇപ്പം മുസ്ലിമായിട്ടേ ഉള്ളൂ. ചെറുപ്പക്കാരൻ പറഞ്ഞു പോയി റസൂലുള്ളാഹിനോട് സലാം ചൊല്ലി പോയി പറയുമ്പോയേക്ക് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു പോയി, മദിനബിയേ മദിനബിയേ ഹസ്ബി ഹസ്ബി, ഇനി പോകാൻ പറയൂ നബിയേ, നീ ഞാൻ ആരെ മുന്നിലാണുള്ളത്, ഞാൻ ആരെ മുന്നിലാണുള്ളത്, എന്റെ നേതാവാരാ, ഞാൻ ആരുടെ മുന്നിലാണ്, റസൂലുള്ളാഹിന്റെ മുന്നിലാണ്. മരത്തിനോട് റസൂലുള്ളാഹ് പോകാൻ പറഞ്ഞു, ഫാദ്ബറത്ത് പോയി. ഈ ചെറുപ്പക്കാരൻ റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്നു, എന്റെ ഉമ്മമാര് ശ്രദ്ധിക്കണേ, എന്റെ സഹോദരിമാര് ശ്രദ്ധിക്കണേ, ഭർത്താവിനോട് തെറ്റി നിൽക്കുന്നവർ, അതാ ഭർത്താവിനോട് വെറുതെ മിണ്ടാതിരിക്കുന്ന പെൺകുട്ടികളെ, ചെറിയ ഒരു പൈസയുടെ കുറവിന്റെ പേരിൽ ഫോൺ എടുക്കാത്ത പെൺകുട്ടികളെ, അതാ പറഞ്ഞ മരുന്ന് വാങ്ങിത്തരാത്തതിന്റെ പേരിൽ ഭർത്താവിനെ നാവ് കൊണ്ട് വിഷമിപ്പിക്കുന്ന സഹോദരിമാരെ, ഉദ്ദേശിച്ച മീന് കിട്ടാത്തതിന്റെ പേരിൽ, ഡ്രസ് കിട്ടാത്തതിന്റെ പേരിൽ ഭർത്താവിനെ വിഷമിപ്പിക്കുന്ന പെൺകുട്ടികളെ, ഉമ്മമാരെ സഹോദരിമാരെ, പഠിച്ചോളൂ റസൂലുള്ളാഹിനോട്. ഈ ചെറുപ്പക്കാരൻ പറയുന്നു, ഞാൻ ആരെ മുന്നിലാണുള്ളത്, ഓ നബി തങ്ങളെ, എനിക്ക് സമ്മതം തരൂ, ഞാൻ അവിടുത്തെ തലയൊന്ന് ചുംബിക്കട്ടെ. ചുംബിച്ചോന്ന് പറഞ്ഞു ചെറുപ്പക്കാരൻ, മതി വരുന്നില്ല, ഞാൻ ആരാ മുന്നിലാണുള്ളത്, ഏത് നേതാവാണ് എന്റെ മുന്നിൽ, പോലെ നബിയെ തങ്ങളെ കൈയൊന്ന് തരൂ, ഞാൻ ചുംബിക്കട്ടെ, കാലൊന്ന് കാണിച്ചു തരൂ, ചുംബിക്കട്ടെ, മതി വരുന്നില്ല നബിയേ, സ്നേഹം കൊണ്ട് മതി വരുന്നില്ല നബിയേ. ഞാനൊന്ന് തങ്ങളെ മുന്നിലും നിന്നും മുഖം കുത്തി നെറ്റി കുത്തിയൊന്ന് സുജൂദ് ചെയ്തോട്ടയോ നബിയേ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടിയില്ല, അത് വേണ്ടല്ലാത്ത ഉള്ളിൽ പോയി സുജൂദ് ചെയ്യരുത്, ഒരു ഉമ്മാന്റെ മുന്നിൽ പോയി സുജൂദ് ചെയ്യരുത്, ദുനിയാവിലൊരു വാപ്പാന്റെ മുന്നിൽ പോയി സുജൂദ് ചെയ്യരുത്, ഒരാളെ മുന്നിലും സുജൂദ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറഞ്ഞു, ഭർത്താവിന്റെ മുന്നിലും സുജൂദ് ചെയ്യരുത്. ഇനി അഥവാ ദുനിയാലുവിൽ വലോ കുന്തുമുർ വഹദം ബിദാലിക ലമർതുൽ മർഹത അന്തസ്ജുദ ലിസൗജിഹാ, ദുനിയാവിൽ ഒരു മനുഷ്യന് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിച്ചിരുന്നു എങ്കിൽ അത് ഞാൻ പെണ്ണിനോട് ഭർത്താവിനോട് ചിത്താവിന്റെ മുന്നിൽ ചെയ്യാൻ പറയുമായിരുന്നു. ഭാര്യക്ക് ഭർത്താവിനോട് അത്രയും കടമയുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ചായ ഉണ്ടാക്കി കൊടുത്താ പോരാ, ഡ്രസ് അലക്കി കൊടുത്താ പോരാ, ഭർത്താവിന്റെ പൊരുത്തം വാഗതം കണ്ടില്ലേ, സമയമില്ലാത്തത് കൊണ്ട് ഞാൻ കടക്കുന്നില്ല. ഫാത്തിമ ബിവി റളിയല്ലാഹു അൻഹയും അലി ഇബ്നു അബി താലിബ് തങ്ങളും എന്തൊരു സ്നേഹമാണ്, അതാ വഫാത്തായി ഖബറിൽ ഫാത്തിമ ബിവി അങ്ങ് വെച്ചു. അലി ഇബ്നു അബി താലിബ് കണ്ണിൽ നിന്ന് വെള്ളം ഒലിപ്പിച്ച് പാടിയില്ലേ, എന്താണ് പാടിപ്പോയത്, വിലാപഗാനം ചൊല്ലിപ്പോയി, ൂനല്ലോ
اعتقادي فاطمة بعد أحمدي دليل على ألا يدوم خليله ബീവി ഫാത്തിമ പോയല്ലോ മുത്തുനബിക്ക് ശേഷം, അതുകൊണ്ട് എല്ലാ ഭാര്യയും വിട്ടുപിരിയുമെന്ന് ഉറപ്പായി പോയി. അതാ പിറ്റേന്ന് ചെല്ലുന്നു ഫാത്തിമ ബീവിയുടെ കബറടുത്തിൽ, ഫാത്തിമ അസ്സലാമു അലൈക്കി. അലിബിൻ അബി താലിബ് സലാം പറയുന്നു, ഒരു വട്ടമല്ല പത്ത് വട്ടമല്ല ഒച്ചത്തിൽ ഒച്ചത്തിൽ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് അലിബിൻ അബി താലിബ് തങ്ങൾ എന്തൊരു സ്നേഹമാണ് ഭാര്യയോട് വിളിച്ചു ചോദിച്ച് മലീ മറുത്തു അലൽ ഖുബൂരി മുസല്ലിമ ഖബറൽ ഹബീബി ഫലം യറുദ്ദ ജവാബി. എത്ര നേരമായി ഫാത്തിമ എന്നെ കണ്ടാൽ, എന്റെ എന്റെ കുതിരയുടെ കുളമ്പടി കേട്ടാൽ, വീട്ടിന്റെ വാതിക്കലോടി വന്നിട്ട് എന്നെ സ്വീകരിക്കുന്ന, അങ്ങനെയാണ് ഭാര്യമാര് വേണ്ടത്. അതാ പുറത്തിറങ്ങുമ്പോ എന്റെ ചെരുപ്പ് കാലിലെടുത്ത് വെച്ച് തന്ന്, ഡ്രസ് ഇട്ട് തന്ന്, അതാ അത്തറ് പൂശി തന്ന്, പുതിയാപ്പിളയായി ഇറക്കിവിട്ട് എന്തൊരു സ്നേഹമായിരുന്നു. എന്നാൽ ഇപ്പോഴെന്തേ ഞാൻ ഇവിടെ വന്ന് സലാം പറഞ്ഞിട്ട് എന്നോടൊരു സലാം പോലും മടക്കാത്തത് ഫാത്തിമ മലി മുസല്ലിമ ഖബറൽ ഹബീബി ഫലം യറുദ്ദ ജവാബി. അതാപ്പളാണ് ഖബറിൽ നിന്നൊരു വിളിയാളം വരുന്നു, ഓ അലിയുബ് നബി താലിബ് തങ്ങളെ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് നമ്മൾ രണ്ട് ലോകത്തായി പോയില്ലേ. അല്ലാഹുവേ ഞങ്ങൾക്ക് നല്ല സ്നേഹമുള്ള കുടുംബജീവിതം നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ അല്ലാഹ്, ഈ സദസ്സതിനുള്ള കാരണമാക്കി തരണേ അല്ലാഹ്. ലേലം വിളിക്കൽ കുറെ കാലമായി നിർത്തിയിട്ടുണ്ട്, ഇവിടുന്ന് ഇപ്പം വീണ്ടും പഠിപ്പിക്കാൻ എനിക്ക്